हरे कृष्णा माता जी। हरे कृष्णा माता जी। माता जी। हरे कृष्ण माता जी. കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. മാതാ ജി. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ 2 മന്ത്രങ്ങൾ ചെടുക്കുകയാണ്. മന്ത്രം 4ഉം 5ഉം. 4ഉം 5ഉം 4ന്റെ ബാക്കിയാണ് 5. ഇത് 2 കണക്റ്റഡ് ആണ്. അപ്പൊ നമുക്ക് ഇതിന് ഇന്ന് 2 ശ്ലോകങ്ങൾ ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा गदामह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथानितं त्वं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्री राधा कृष्ण पादान् सहगण ललिता श्री विशाखान्वितांश्च। हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पदे गोपेशा गोपिका कान्दा राधा कान्द नमोस्तुते। तप्त काञ्चन गौराङ्गी श्री राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरि। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। हरे कृष्णा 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 हरे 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 राम राम हरे हरे। ഹരേ കൃഷ്ണ. എല്ലാവർക്കും ലെവൽ 3 ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഈശോപനിഷത്തില് മന്ത്രം 4ഉം 5ഉം നമ്മള് മന്ത്രം 1 തൊട്ട് 3 വരെ കണ്ടു. ഭഗവാന്റെ വ്യക്തിത്വം നിയമങ്ങളും നമ്മൾ കണ്ടു. എന്തൊക്കെയായിരുന്നു? ആദ്യം ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ നമ്മൾ ഭഗവാന്റെ വ്യക്തിത്വം പൂർണ്ണമായും അവന്റെ ഊർജ്ജസ്വലതയുടേതാണെന്ന് വിശദീകരിക്കുന്നു. പ്രഭുപാദർ അഭിപ്രായപ്പെടുന്നു, എല്ലാ തരത്തിലുമുള്ള അപൂർണതകളും പൂർണ്ണമായ സമ്പൂർണമായ അറിവ് മൂലമാണ്. ഇനി മന്ത്രം 1 എന്താണ് പറയുന്നത്? ഈശാവാസ്യ ബോധത്തെ കുറിച്ചാണ് പറയുന്നത്. അതായത് കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് ജീവജാലങ്ങൾക്ക് എങ്ങനെ അവരുടെ പൂർണ്ണതയെ കുറിച്ച് വീണ്ടെടുക്കാനാകും എന്നുള്ളതാണ് മന്ത്രം 1. എല്ലാത്തിന്റെയും നിയന്താവും എല്ലാത്തിന്റെയും ഉടമസ്ഥനും ഭഗവാനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എല്ലാവരും ഭഗവാന്റെ അംശമാണ് എന്ന് മനസ്സിലാക്കി ഭഗവത് സേവകരാണ്. അങ്ങനെ ആ ബന്ധം എന്താണെന്ന് മനസ്സിലാക്കി എല്ലാ ജീവജാലങ്ങളും പ്രവർത്തിക്കുക. അവനവൻ ഉള്ള കോട്ട അനുസരിച്ച് മാത്രം എടുക്കുക. നമുക്ക് അർഹതപ്പെടാത്തത് സ്വീകരിക്കാതിരിക്കുക. അങ്ങനെ പ്രവർത്തിക്കുന്നതാണ് ഈശാവാസ്യ ബോധം. അങ്ങനെ പൂർണ്ണതയെ നമുക്ക് അങ്ങനെ പ്രവർത്തിച്ചാൽ പൂർണ്ണതയിൽ എത്താൻ സാധിക്കും. ഈ മന്ത്രം 2 പറയുന്നത് ഈശാവാസ്യ സങ്കല്പത്തിൽ നമ്മൾ പ്രവർത്തിച്ചാൽ ഉള്ള പ്രയോജനം എന്താണ് എന്നാണ് നമ്മൾ 2ാമത്തെ മന്ത്രത്തിൽ കണ്ടത്. അപ്പൊ 2ാമത്തെ മന്ത്രത്തിൽ നമുക്ക് എന്ത് മനസ്സിലായി? ഈശാവാസ്യ ബോധമനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കർമ്മബന്ധനത്തിൽ പെടില്ല. നമ്മളെല്ലാവരും ശുദ്ധ സത്വഗുണത്തിലായിരിക്കും. ഭഗവത് ധാമത്തിൽ എത്താൻ സാധിക്കും. അങ്ങനെ പ്രവർത്തനത്തിൽ മാത്രമേ നമുക്ക് സ്വതന്ത്രനാകാൻ പറ്റൂ. അല്ലാതെ ഏത് തരം പ്രവൃത്തി ചെയ്താലും നമ്മൾ കർമ്മ, വികർമ്മ, അകർമ്മ അങ്ങനെ 3 തരം കർമ്മത്തെ കുറിച്ച് പഠിച്ചു. അപ്പോ അകർമ്മത്തിൽ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് സ്വതന്ത്രനാകാൻ പറ്റൂ. ഇല്ലെങ്കിൽ എന്താണ്? നമ്മൾ കർമ്മബന്ധനത്തിലായി ജനന മരണ ചക്രത്തിൽ വീണ്ടും വരേണ്ടി വരും. എന്നാൽ ഈശാവാസ്യ സങ്കല്പത്തിൽ പ്രവർത്തിക്കുന്നതോടുകൂടി നമ്മൾ അകർമ്മത്തിൽ പ്രവർത്തിച്ചാൽ നമ്മൾ സ്വതന്ത്രനാണ്. ഭഗവത് ധാമത്തിൽ എത്താൻ സാധിക്കും.
ഇനി മന്ത്രം 3 എന്താണ് പറയുന്നത്? ഈശാവാസ്യ സങ്കല്പത്തിൽ നമ്മൾ പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ അതിൽ പരാജയപ്പെടുന്നു, ഭഗവാൻ ആരാണ് എന്ന് മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ എല്ലാം അറിഞ്ഞിട്ടും അത് ഗവനിക്കാതെ നമ്മളുടെ ഇഷ്ടത്തിനൊത്ത് ജീവിക്കുന്നു, അല്ലെങ്കിൽ ഇതൊന്നും അറിയാതെ ജീവിക്കുന്നു. ഈ രണ്ട് രീതിയിൽ ഉള്ള ആൾക്കാരും അസുരന്മാരാണെന്ന് നമ്മൾ കണ്ടു അല്ലെ. അപ്പൊ അസുരന്മാരായിട്ട് നമ്മൾ ജീവിച്ചാൽ എന്താണ് പരാജയം? നമ്മൾ അധമ ലോകത്തിലേക്കായിരിക്കും നമ്മൾ വീഴുക, അന്ധകാരത്തിലേക്ക് വഴുതി വീഴുകയാണ്. അങ്ങനെയുള്ളവരുടെ വിധി എന്താണെന്ന് 3ാമത്തെ മന്ത്രത്തിൽ വിശദീകരിച്ചു. ഇനി നമ്മൾ 4 തൊട്ട് 8 വരെ ഉള്ള ശ്ലോകങ്ങളിൽ പറയുന്നത് മഹാഭാഗവത ദർശനം, ഭഗവാനെ ദർശിക്കുന്നത് എങ്ങനെ എന്നാണ് 4 തൊട്ട് 8 വരെയുള്ള ശ്ലോകങ്ങൾ വിശദീകരിക്കും, മന്ത്രങ്ങൾ വിശദീകരിക്കും. അപ്പോ ചില ആളുകൾക്ക് ഭഗവാന്റെ സ്ഥാനം മനസ്സിലാക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? എല്ലാരും ഭഗവാനുണ്ട്, കൃഷ്ണനുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ ഭഗവാന്റെ സ്ഥാനം എന്താണെന്ന് അറിയുന്നവർ വളരെ വിരളമാണ്. എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്ക് മനസ്സിലാകാത്തത്? ഇപ്പൊ നമ്മൾക്ക് തന്നെ, നമ്മുടെ വീട്ടിലുള്ളവരുടെ അടുത്ത് തന്നെ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ അവർക്കൊന്നും വിശ്വസിക്കാൻ കഴിയാത്തത്, മനസ്സിലാക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് എന്ന് മന്ത്രം 4 വിശദീകരിക്കും. ഭഗവാൻ ഭൗതിക കണക്കുകൂട്ടലുകൾക്ക് അതീതനാണ്. അങ്ങനെ അവൻ സ്വയം വെളിപ്പെടുത്തുമ്പോൾ മാത്രമേ അറിയാൻ സാധിക്കൂ. നമുക്ക് തന്നെ ഇപ്പോ ഇത്രയും നാളും നാമം ജപിച്ചിട്ട് പോലും ഒരിക്കലും നമുക്ക് ഭഗവാൻ എത്രയാണ്, ഭഗവാൻ അൺലിമിറ്റഡ് ആണ്. അങ്ങനെയുള്ള ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. എപ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ? ഭഗവാൻ സ്വയം വെളിപ്പെടുത്തുമ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. അല്ലാതെ നമ്മൾ എന്തൊക്കെ ചെയ്താലും നമുക്ക് ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാൻ സ്വയം വെളിപ്പെടുത്താത്തത് കൊണ്ടാണ് മറ്റുള്ളവർക്കൊന്നും ഭഗവാന്റെ സ്ഥാനത്തെ കുറിച്ച് മനസ്സിലാകാൻ. ഇതാണ് 4ാമത്തെ മന്ത്രം വിശദീകരിക്കും. ഇനി 5ാമത്തെ മന്ത്രം ഇതിന്റെ തുടർച്ചയാണ്. അദ്ദേഹത്തിന്റെ അദൃശ്യമായ കഴിവുകൾ. അവനെ ഇഷ്ടപ്പെടാത്തവർക്ക് അവൻ എപ്പോഴും അജ്ഞനായിരിക്കും. ഭഗവാനോട് ദേഷ്യമുള്ളവർ, ഭഗവാനോട് വൈരാഗ്യമുള്ളവർക്ക് എന്നും അജ്ഞതയിലായിരിക്കും അവർ. എന്നിട്ട് അജ്ഞതയിൽ ഇരിക്കുമ്പോൾ അവർ വിചാരിക്കുന്നത് അവരുടെ വലിയ ജ്ഞാനികളാണ്. ഭഗവാന്റെ അടുത്ത് ഭക്തി ചെയ്യുന്നവർ മണ്ടന്മാരാണ്, വികാര ജീവികളാണ് എന്നൊക്കെ അവർ തെറ്റിദ്ധരിക്കുന്നു. അതെല്ലാം ഭഗവാൻ തന്നെ അവർക്ക് വെളിപ്പെടുത്താത്തത് കൊണ്ട് അവർ അജ്ഞരായി തന്നെ ഇരിക്കും. ഇതാണ് മന്ത്രം 5. അപ്പൊ നമ്മൾ ഇന്ന് 4ഉം 5ഉം മന്ത്രം കാണാം. അനേജതേകം മനസോ ജവീയോ നൈന ദേവാപ്നുവൻ പൂർവമർഷത് തദ്ധാവതോന്യാനദ്യേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശ്വാദധാതി. അനേജതേകം മനസോ ജവീയോ നൈന ദേവാപ്നുവൻ പൂർവമർഷത് തദ്ധാവതോന്യാനദ്യേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശ്വാദധാതി. അനേജതേകം മനസോ ജവീയോ നൈന ദേവാപ്നുവൻ പൂർവമർഷത് തദ്ധാവതോന്യാനദ്യേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശ്വാദധാതി. അനേജതേകം മനസോ ജവീയോ. താമസ്തനെങ്കിലും ഭഗവാൻ പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. തന്റെ ധാമത്തിൽ ഇരിക്കുകയാണ്, എങ്കിലും അദ്ദേഹം എങ്ങനെയാണ്? മനസ്സിന്റെ വേഗതയേക്കാൾ കൂടിയ വേഗത്തിലുള്ളതാണ്, മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, എല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്കും അദ്ദേഹം അപ്രാപ്യം തന്നെ. ദേവന്മാർക്ക് പോലും അദ്ദേഹത്തെ പ്രാപിക്കാൻ സാധിക്കില്ല. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും ആദിദേവതകളെ നിയന്ത്രിക്കുന്നു. അദ്ദേഹം ഒരിടത്ത് ഇരിക്കുമ്പോൾ തന്നെ ബാക്കി എല്ലാ ദേവതമാരെയും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹത്വത്തിൽ അവിടുന്ന് സകലതിനെയും അതിശയിപ്പിക്കുന്നു. അപ്പൊ അതിശയോക്തി തരുന്ന ഒരു ശ്ലോകമാണ് ഇവിടെ, ഈ മന്ത്രമാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ ഒരിടത്ത് ഇരിക്കുകയാണെങ്കിൽ പോലും എന്താണ്, അദ്ദേഹം സ്വന്തം ധാമത്തിൽ ഇരിക്കുകയാണെങ്കിലും അദ്ദേഹത്തിന്റെ വേഗത മനസ്സിന്റെ വേഗത്തെക്കാൾ കൂടുതലാണ്. എല്ലാത്തിനെ അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. കൂടാതെ ആരെ നിയന്ത്രിക്കുന്നു?
സ്വന്തം ധാമത്തിൽ ഒരിടത്ത് സ്ഥിതി ചെയ്യുന്നെങ്കിലും അവിടെ ഇരുന്നുകൊണ്ട് തന്നെ എല്ലാ മഴയും കാറ്റിനെയും ഒക്കെ നിയന്ത്രിക്കുന്ന ദേവന്മാരെ നിയന്ത്രിക്കുന്ന ആദിദേവതകളെയെല്ലാം നിയന്ത്രിക്കുന്നവനാണ് ഭഗവാൻ. മഹത്വത്തിൽ അവിടുന്ന് സകലതിന്റെയും അതിശയിപ്പിക്കുന്നു എന്ന് പറയാം. അപ്പൊ ഈ ഒരു പിക്ചർ, ഈ ഒരു പടം മനസ്സിലായോ? ആർക്കെങ്കിലും മനസ്സിലായോ? ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാമോ മനസ്സിലായവർ? ഈ പിക്ചർ കണ്ടിട്ട് എന്താണ് ഈ ആശയം എന്താന്ന് പറയാം. ഇത് നമ്മള് ചൈതന്യ ചരിതാമൃതത്തില് ക്ലാസ്സിൽ കേട്ടിട്ട് പ്രഭു പറഞ്ഞിട്ടുണ്ട്. മാതാജിയുടെ ഒരു ബ്രഹ്മാവ് വന്നതല്ലേ? ബ്രഹ്മാവ് വന്നിട്ട് അപ്പൊ കൊറേ ബ്രഹ്മാണ്ടങ്ങളിലെ ബ്രഹ്മാവുമാരല്ലേ? ഹരേ കൃഷ്ണ. ബ്രഹ്മാവിന് അഹങ്കാരം ബ്രഹ്മാവ് അല്ല, ഭഗവാനെ കാണാൻ നമ്മുടെ ഈ ലോകത്തിലെ ബ്രഹ്മാവ് വരിക, ഇഹലോകത്തിലെ ബ്രഹ്മാവ് വരിക. അപ്പൊ ബ്രഹ്മാവിന് 3 തലയാണുള്ളത്. അപ്പൊ ഇവിടുത്തെ നമ്മുടെ 4 തലയാണ് നമ്മുടെ ബ്രഹ്മാവിനുള്ളത്. അപ്പൊ ഭഗവാൻ ചോദിക്കുകയാണ് എത്ര തലയുള്ള ബ്രഹ്മാവാണ് വന്നിരിക്കുന്നതെന്ന്. അപ്പൊ അങ്ങനെ ചോദിച്ചു കഴിയുമ്പോ ഉള്ള ബ്രഹ്മാണ്ടങ്ങളിലെ ഒരുപാട് തലകളുള്ള ബ്രഹ്മാണ്ട് എന്ന് പറഞ്ഞു കൊടുക്കും. ഹരി ബോൽ. അതെ, അത് തന്നെ. അപ്പോ ഇത് സനാതന ഗോസ്വാമിക്ക് നമ്മളെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുക്കുന്നതാണല്ലേ. അപ്പോ അവിടെ ഒരിക്കൽ നമ്മുടെ ബ്രഹ്മാവ് ചതുർമുഖ ബ്രഹ്മാവാണ്. നമ്മളുടെ ബ്രഹ്മാണ്ടം, നമ്മൾ താമസിക്കുന്ന ഈ ബ്രഹ്മാണ്ടത്തിലെ നമ്മളുടെ ബ്രഹ്മാവ് ചതുർമുഖനാണ്. അപ്പൊ ഈ ബ്രഹ്മാവ് ഒരിക്കൽ ദ്വാരകയിൽ കൃഷ്ണനെ കാണാനായിട്ട് ചെല്ലും. അവിടെ ചെല്ലുമ്പോ അവിടുത്തെ ദ്വാരപാലകന്മാർ കടത്തിവിടില്ല. കടത്തിവിടാത്തപ്പോ നിങ്ങൾ ആരാണ്? ഞാൻ ബ്രഹ്മാവാണ്, എന്നെ കടത്തിവിടും. പറയാ എനിക്ക് അപ്പോയിന്റ്മെന്റ് ഉണ്ടോ അകത്ത് കയറണമെങ്കിൽ? ഞങ്ങൾ ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് നമ്മുടെ കൃഷ്ണന്റെ അടുത്ത് ചെല്ലുകയാണ്. കൃഷ്ണന്റെ അടുത്ത് ചെല്ലുമ്പോ എന്താണ് പറയുന്നത്? കൃഷ്ണൻ ചോദിക്കും ഏത് ബ്രഹ്മാവ് എന്ന് ചോദിച്ചിട്ട് വരാൻ. അങ്ങനെ ഇവര് ചോദിക്കുന്നു ഏത് ബ്രഹ്മാവ്. ആ ചോദ്യം കേട്ടപ്പോഴേ നമ്മുടെ ബ്രഹ്മാവ് ആകെ ഒന്ന് ഞെട്ടിപ്പോയി. കാരണം ഞാനല്ലാതെ വേറെ ഏത് ബ്രഹ്മാവ്? ഞാനല്ലേ ഉള്ളൂ ബ്രഹ്മാവ് എന്ന് പറയാൻ, ഞാനല്ലേ ഉള്ളൂ. പിന്നെന്തിനാണ് അങ്ങനെ ഒരു ചോദ്യം? ശരി, നിങ്ങൾ ചതുർമുഖ ബ്രഹ്മാവ് വന്നെന്ന് പറഞ്ഞോളൂ. അങ്ങനെ ശരി, അകത്ത് കയറാൻ പറഞ്ഞു. അങ്ങനെ അടുത്ത് നമസ്കാരം അർപ്പിച്ചിട്ട് നമ്മുടെ ബ്രഹ്മാവ് എന്താ ചോദിക്കുന്നത്? ബ്രഹ്മാവിനോട് ഭഗവാൻ ചോദിക്കും, ബ്രഹ്മാവ് എന്താ ഇപ്പൊ കാണാനൊക്കെ വന്നത്? എന്താ കാര്യം? വിശേഷിച്ച് എന്തെങ്കിലും ഉണ്ടോ? വിശേഷങ്ങളൊക്കെ ചോദിക്കും. പറയും അതൊക്കെ ഞാൻ പറയാം, പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു കാര്യം ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങ് എന്താണ് ഞാൻ വന്നപ്പോ ചതുർമുഖ ഏത് ബ്രഹ്മാവ് എന്ന് ചോദിച്ചത് എന്തുകൊണ്ടാണ്? അപ്പോ ഞാനല്ലാതെ വേറെയും ബ്രഹ്മാവ് ഉണ്ടോ? അപ്പൊ ഭഗവാൻ പറയും അതെ ഉണ്ട്. എന്നിട്ട് ഭഗവാൻ മനസ്സുകൊണ്ട് എല്ലാരെയും വിളിക്കും. അപ്പോഴെന്താണ് നമ്മുടെ ബ്രഹ്മാവ് കാണുന്നത്? ഇപ്പൊ നമ്മുടെ ബ്രഹ്മാവിന് 4 തലയേ ഉള്ളൂ. അങ്ങനെ 10 തലയും 16 തലയും 64 തലയും 10,000 തലകളുള്ള, ലക്ഷക്കണക്കിന് തലകളുള്ള ബ്രഹ്മാവ് നമ്മുടെ ബ്രഹ്മാവിന്റെ മുമ്പിൽ പ്രത്യക്ഷനാകുകയാണ്. കൂടാതെ അനേകം രുദ്രന്മാര്, എല്ലാരും ഒരുപാട് തലയുള്ള രുദ്രൻ എല്ലാരും വന്നിവിടെ പ്രത്യക്ഷനായി ഭഗവാന് നമസ്കാരം അർപ്പിക്കുന്നു. എല്ലാരും നമസ്കാരം അർപ്പിക്കുമ്പോ ഇവരുടെ എല്ലാം തലയിലെ കിരീടം ഇങ്ങനെ തറയില് തൊട്ട് ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ വലിയൊരു ഭയങ്കരമായിട്ടുള്ള ശബ്ദം കേൾക്കുകയാണ്. എല്ലാരും വന്ന് ഭഗവാനെ നമസ്കാരം അർപ്പിക്കുന്നു. പക്ഷെ ഇത് നമ്മുടെ 4 തലയുള്ള ബ്രഹ്മാവിനെ ഇവരെ എല്ലാരെയും കാണാം. പക്ഷെ ബാക്കിയുള്ള ബ്രഹ്മാവിനൊന്നും നമ്മുടെ ഈ ബ്രഹ്മാവിനെ കാണാൻ സാധിക്കും. ഇപ്പോഴാണ് നമ്മുടെ ചതുർമുഖന് മനസ്സിലാകുന്നത്. മാത്രമല്ല, എത്രയാണ് കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളാണുള്ളത്. ആ ഓരോ ബ്രഹ്മാണ്ടത്തിനും ഓരോ ബ്രഹ്മാവുണ്ട്. അതില് ഏറ്റവും ചെറിയ ബ്രഹ്മാണ്ടത്തിലാണ് നമ്മുടെ ഈ ചതുർമുഖ ബ്രഹ്മാവ്. ബാക്കി ഈ ബ്രഹ്മാണ്ടത്തിന്റെ വലിപ്പം കൂടുന്ന അനുസരിച്ച് ബ്രഹ്മാവിന്റെ തലയുടെ എണ്ണവും കൂടുകയാണ്. അപ്പൊ ബ്രഹ്മാവിന് മനസ്സിലായി അതാണ് നമ്മുടെ ഭഗവാന്റെ സ്ഥാനം എവിടെയാണ്. ഒരിടത്ത് ഇരിക്കുകയാണ്, ഒരിടത്ത് സ്ഥിതി ചെയ്യുന്നുവെങ്കിലും കണ്ടില്ലേ, കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങളിലുള്ള എല്ലാ ദേവൻ ഗണങ്ങളെ എല്ലാം നിയന്ത്രിക്കുന്നവനാണ് ഭഗവാൻ. അപ്പൊ അദ്ദേഹത്തിന്റെ മഹത്വം ഒരുപാട് അതിശയിപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ മഹത്വം സ്വധാമസ്ഥനെങ്കിലും
പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂട്ടിയവൻ, കൂടാതെ മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവൻ, ശക്തന്മാരായ ദേവന്മാർക്കും അപ്രാപ്യനാണ്. ഒരിടത്ത് സ്ഥിതി ചെയ്യുന്നെങ്കിലും കാറ്റിനെയും മഴയെയും എല്ലാം നിയന്ത്രിക്കുന്ന ദേവതകളെ അദ്ദേഹം നിയന്ത്രിക്കും. അപ്പൊ ഇവിടെ രണ്ട് വൈരുദ്ധ്യങ്ങളാണ്. ചലിക്കുന്നില്ല, അദ്ദേഹം ഒരിടത്ത് സ്വധാമത്തിൽ ഇരിക്കുകയാണ്. ചലിക്കുന്നില്ലെങ്കിലും അദ്ദേഹം എന്താണ്? മനസ്സിനേക്കാൾ വേഗതയുള്ളവനാണ്. ഒരിടത്ത് നിൽക്കുന്നു, അതാണ് ഇവിടെ എന്താണ്? ഒരിടത്ത് സ്ഥിതി ചെയ്യുന്നു, സ്ഥിതനാണ്. അപ്പൊ ഒരിടത്ത് പ്രാദേശികവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു, അതായത് ചലിക്കാതെ നിൽക്കുന്നു. പക്ഷെ അവിടെ ചുമ്മാ ചലിക്കാതെ നിൽക്കുമെങ്കിലും അദ്ദേഹം എന്താണ്? എല്ലാരെയും നിയന്ത്രിക്കുകയാണ്. അപ്പൊ വായുവും മഴയും എല്ലാം നിയന്ത്രിക്കുന്ന ദേവന്മാരെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഇവിടെ രണ്ട് വൈരുദ്ധ്യങ്ങൾ നമുക്ക് ഈ മന്ത്രത്തിൽ നിന്ന് മനസ്സിലായി. ഒന്നാമത്തെ വൈരുദ്ധ്യം, അദ്ദേഹം ചലിക്കാതെ നിൽക്കുന്നെങ്കിലും വായുവിനേക്കാളും വേഗതയുള്ളവനാണ്. രണ്ടാമത്, സ്വന്തം ധാമത്തിൽ ഇരിക്കുന്നുവെങ്കിലും സ്ഥിതനായിട്ട് നിൽക്കുന്നുവെങ്കിലും ഈ ദേവന്മാരെ എല്ലാം നിയന്ത്രിക്കുന്നു. അപ്പൊ ഈ രണ്ട് വൈരുദ്ധ്യങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാവാം? വളരെ വ്യക്തമായിട്ട് ഇവിടെ എന്താണ് സൂചിപ്പിക്കുന്നത്? ഭഗവാൻ ഒരു വ്യക്തിയാണ്. അപ്പൊ ഈ മന്ത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും, സമ്പൂർണ്ണ സത്യം എന്ന് പറയുന്നത് വെറും പ്രകാശമല്ല, ഒരു വ്യക്തിയാണ്. കാരണം ചലിക്കുക എന്ന് പറയുന്നതും നടക്കുക, വേഗത്തിൽ പോവുക എന്നൊക്കെ പറയുന്നത് ഒരു വ്യക്തിയുടെ സവിശേഷതകളാണ്. അപ്പോൾ ഈ മന്ത്രത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും ഭഗവാൻ വ്യക്തിയാണ് എന്ന് ഈ മന്ത്രം വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നു. അല്ലാത്ത പക്ഷം എന്തിനാണ് വ്യക്തിപരമായ സവിശേഷതകൾ ഈ ഒരു മന്ത്രത്തിൽ പറയുന്നത്? അങ്ങനെ വിശദാംശങ്ങൾ, നിരവധി വിശദാംശങ്ങൾ പരാമർശിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് പ്രഭുപാദർ നമുക്ക് ഭാവാർത്ഥത്തിൽ പറഞ്ഞു തരുന്നു. ഈ മന്ത്രത്തിൽ നിന്ന് വ്യക്തമായിട്ട് എന്ത് മനസ്സിലായി? ഭഗവാൻ ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ഇത്രയും വ്യക്തിപരമായ സവിശേഷതകൾ പിന്തുണച്ചുകൊണ്ട് ഈ വിശദാംശങ്ങളൊന്നും ഈ മന്ത്രത്തിൽ പറയുകയില്ലായിരുന്നു. ഇവിടെ നമുക്കറിയാം ഭഗവാൻ ഇവിടെ ദ്വാരകയില് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നതാണല്ലേ, ഹസ്തിനാപുരത്തിൽ നിന്ന് ദ്വാരകയിലേക്ക് പോകുന്നു. അദ്ദേഹം നടന്നു പോകുമ്പോ അദ്ദേഹത്തിന് കൂടെ ചൂടാനും അദ്ദേഹത്തിന് വീശാനും എല്ലാം പാണ്ഡവരും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ഇങ്ങനെ അവിടെ ഹസ്തിനാപുരത്ത് സ്വീകരിക്കാനായിട്ട് പാണ്ഡവരെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ധരിച്ചിരിക്കുന്ന ആ ഹാരം എങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ ആ ഓർണമെന്റ്സ് എങ്ങനെയാണ്, ഇതെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയാണ് ഭഗവാൻ. അദ്ദേഹത്തിന്റെ എന്താണ് ആ വേഗത എങ്ങനെയാണ്? വായുവിനേക്കാൾ വേഗതയുള്ളവനാണ്. ഇനി ഒരിടത്ത് സ്ഥിതി ചെയ്യുന്നെങ്കിലും എന്തെല്ലാം കൺട്രോൾ ചെയ്യുന്നു? നമുക്ക് മഴ തരുന്നു, നമുക്ക് വെയില് തരുന്നു, നമുക്ക് വേണ്ട എല്ലാ റിസോഴ്സസും നമുക്ക് ഓരോയിടത്തും ഓരോ ബ്രഹ്മാണ്ടത്തിലും അവിടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ട കാര്യങ്ങളെല്ലാം തരുന്നു. ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ആരാണ്? ഈ ദേവന്മാർക്ക് കൊടുത്ത ഡ്യൂട്ടിയാണ്. അപ്പൊ ദേവന്മാർ ഇതെല്ലാം തരുന്നു. ഈ ദേവന്മാരെ ആര് നിയന്ത്രിക്കുന്നു? ഭഗവാനാണ് ഇവരെ എല്ലാരെയും നിയന്ത്രിക്കുന്നത്. ഇനി മറ്റൊരു ഉപമ ഇതിനകത്ത് പറയുന്നുണ്ട്. വിഷ്ണു പുരാണത്തിൽ ഭഗവാന്റെ ശക്തികളെ തീയിൽ നിന്ന് പുറപ്പെടുന്ന ചൂടും വെളിച്ചവുമായി താരതമ്യം ചെയ്യുന്നു. അപ്പൊ അഗ്നി എന്ന് പറയുമ്പോ അതിനകത്ത് എന്താണ്? അഗ്നിയില് ചൂടും ഉണ്ട്, ലൈറ്റ്, ഹീറ്റ് ആൻഡ് ലൈറ്റ്. അപ്പോ ഒരു തീയിൽ നിന്ന് ചൂടും പ്രകാശവും, അത് എവിടെയാണ്? ആ തീ എന്ന് പറയുന്നത് ഇവിടുന്നാണ് തീ വരുന്നത് എന്ന് പറഞ്ഞാൽ ആ തീയുടെ ഇവിടെ മാത്രമേ ചൂടും പ്രകാശവും ഉള്ളൂ. എങ്ങനെയാണ് ചൂടും പ്രകാശവും? അത് ചൂടും പ്രകാശം ആ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. തീയുടെ ചൂടും അതിന്റെ പ്രകാശവും. ഹരേ കൃഷ്ണ. അല്ല, അതിന്റെ ചുറ്റുപാടും ഉണ്ടല്ലോ കുറെ സ്ഥലങ്ങളിലും. എല്ലായിടത്തേക്കും പരക്കില്ലേ മാതാജി? അതിന് ചുറ്റുപാടും ആ പ്രകാശം നമുക്ക് കിട്ടുന്നു. ഒരു മുറിയിൽ, ഇരുണ്ട മുറിയിൽ ഒരു വെളിച്ചം വെച്ചാൽ ആ മുറി നമുക്ക് അതിന്റെ വെളിച്ചത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. കൂടാതെ അതിന്റെ അടുത്ത് ചൂടും വരുന്നു. അതുപോലെ ഭഗവാൻ ഒരിടത്ത് സ്ഥിതനാണെങ്കിലും തീക്ക് അതിന്റെ പ്രകാശവും ചൂടും കുറച്ച് ദൂരത്തേക്ക് വിതരണം ചെയ്യാൻ കഴിയും. അതുപോലെയാണ് ഭഗവാൻ ഒരിടത്ത് സ്ഥിതി ചെയ്യുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ശക്തി, ദൈവതകളുടെ സമ്പൂർണ്ണ വ്യക്തിത്വം, അവന്റെ അതീന്ദ്രിയ വാസസ്ഥലമായ ഗോലോക വൃന്ദാവനത്തിൽ സ്ഥിതി ചെയ്തിട്ടുണ്ടെങ്കിലും ഭഗവാന്റെ വ്യത്യസ്ത ഊർജങ്ങൾ എല്ലായിടത്തും വ്യാപിക്കാൻ കഴിയും.
ഒരിടത്ത് സ്ഥിതനാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഊർജം എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യുകയാണ്, വ്യാപിക്കുകയാണ്. അതിന് ഉപമയായിട്ട് പറഞ്ഞിരിക്കുന്നതാണ് അഗ്നിയുടെ ഉപമ. അഗ്നിയുടെ ഉപമ എന്ന് പറഞ്ഞാൽ അഗ്നി ഒരിടത്ത് വെളിച്ചമുണ്ടെങ്കിലും തീ അവിടെ ഉണ്ടെങ്കിലും അതിന്റെ തീയുടെ ചൂടും പ്രകാശവും വ്യാപിക്കുന്ന പോലെ അദ്ദേഹം ഒരിടത്ത് സ്ഥിതനാണെങ്കിലും എന്താണ് അദ്ദേഹത്തിന്റെ ഊർജം, അദ്ദേഹത്തിന്റെ വ്യത്യസ്ത ഊർജങ്ങൾ എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഇനി അദ്ദേഹത്തിന്റെ ഊർജം, എണ്ണമറ്റവയാണ് അദ്ദേഹത്തിന്റെ ഊർജം. ഓരോ വിഭാഗത്തിലും ദശലക്ഷക്കണക്കിന് സവിശേഷത തലങ്ങളുണ്ട്. എന്നാൽ അവയെ വിഭജിക്കാം. അപ്പൊ എന്തൊക്കെയാണ് ഭഗവാന്റെ ഊർജങ്ങൾ? 3 ഊർജം ഏതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഊർജങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ ഒരുപാട് വട്ടം ഹാൻഡ് റൈസ് ചെയ്തോളൂ, ഞാൻ അൺമ്യൂട്ട് ചെയ്യാം. ഭഗവാന്റെ 3 ശക്തികൾ നമ്മൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സിലും പറഞ്ഞു. അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബാഹ്യശക്തി. ബാഹ്യശക്തി പേരെന്താ? ഭൗതിക ശക്തി, ബഹിരംഗ ശക്തി. ബഹിരംഗ ശക്തി. ഹരിപോൽ. അതെ, ബാക്കിയുള്ളവര് ഹാൻഡ് റൈസ് ചെയ്ത് വെച്ചോളൂ. ഞാൻ ഇനി അടുത്തത് വരുമ്പോ അൺമ്യൂട്ട് ചെയ്യാം കേട്ടോ. വിജയനാണ് മാതാജി, സിബി മാതാജി, അനിത മാതാജി ഹാൻഡ് ഡൗൺ ചെയ്യണ്ട. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാന്റെ ശക്തികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തടസ്ഥ ശക്തി, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. അപ്പൊ തടസ്ഥ ശക്തി എന്ന് പറയുന്നത് എന്താണ്? വിജയനാണ് മാതാജി പറയാമോ? തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാൽ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മള് ഭൗതികമായിട്ടുള്ള തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാൽ ഇടയ്ക്കുള്ളത്, നമ്മളുടെ ആരാണ് നമ്മൾ ഉദാഹരണം പറയുന്ന? നമ്മളൊക്കെ ഏത് ശക്തിയിൽ വരും? തടസ്ഥ ശക്തിയാണ് നമ്മൾ. അതെ അതെ. അപ്പൊ നമ്മൾ ജീവജാലങ്ങൾ കൂടാതെ ദേവന്മാർ, അവരെല്ലാരും ഓരോ ആത്മാക്കളാണല്ലേ. അവരെല്ലാരും, എല്ലാ ജീവജാലങ്ങളും തടസ്ഥ ശക്തിയിലാണ് വരുന്നത്. അപ്പോ തടസ്ഥ ശക്തി, ആധിപത്യം പുലർത്തുന്ന ദേവതകൾ, നിയന്ത്രിക്കാനും അധികാരമുള്ള ദേവതകളും മനുഷ്യജീവികളും, മനുഷ്യൻ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ തടസ്ഥ ശക്തിയിൽ വരും. ഇനി അടുത്തത് അന്തരംഗ ശക്തി. അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും വരിക? സിബി മാതാജി, ഹരേ കൃഷ്ണ. അന്തരംഗ ശക്തി മഹാമായ ദേവി, മഹാമായ അല്ല, രാധാറാണി. അതെ, അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ റാദിനി ശക്തിയാണ്, ഭഗവാന്റെ ഇന്റേണൽ എനർജി. അപ്പൊ അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആധ്യാത്മിക ലോകമെല്ലാം ഭഗവാന്റെ അന്തരംഗ ശക്തിയിൽ പെടുന്നതാണ്. അന്തരംഗ ശക്തി, ഹ്ലാദിനി ശക്തി, സംവിത് സന്ധിനി ശക്തി, ഇതെല്ലാം ആത്മീയ ആകാശം. ആത്മീയ ആകാശം എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിന് വെളിയില്, ഈ ബ്രഹ്മാണ്ടത്തിന് വെളിയിലായിട്ട് ഉള്ള ആ ബ്രഹ്മജ്യോതി തൊട്ട് അങ്ങോട്ടെല്ലാം ആധ്യാത്മിക ലോകമാണ്. അപ്പൊ ആ ആത്മീയ ആകാശം, അതിൽ ഉപരിലോകം, വൈകുണ്ഠ ലോകം, ഗോലോക വൃന്ദാവനം, ഇതെല്ലാം അന്തരംഗ ശക്തിയിലാണ് ഭഗവാൻ നിയന്ത്രിക്കുന്നത്. ഇനി ബഹിരംഗ ശക്തി. ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞാൽ അനിത മാതാജി, ഹരേ കൃഷ്ണ. ഭൗതിക ലോകം, അതായത് ഏത് മായയാണ്? മഹാമായയാണ്. മഹാമായ. അപ്പോ ഭൗതിക ലോകമാണ് ബഹിരംഗ ശക്തി. ഭൗതിക ലോകം ത്രിഗുണങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്, ഭൗതിക ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും. അപ്പൊ ബാഹ്യമായിട്ടുള്ള ശക്തി, ബഹിരംഗ ശക്തി, ഈ 3 എണ്ണമാണ് ഭഗവാന്റെ ഊർജങ്ങൾ. ഈ ഊർജം എന്ന് പറയുന്നത് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. അതെവിടെയാണ്? അന്തരംഗ ശക്തി ആത്മീയ ലോകത്ത്, തടസ്സ ശക്തി ജീവജാലങ്ങളില്, ബഹിരംഗ ശക്തി ഭൗതിക ലോകത്ത്. ഭഗവാനും അവന്റെ ഊർജവും വ്യത്യസ്തമല്ലെങ്കിലും ഈ ഊർജങ്ങളെ പരമമായ സത്യമായി ആരും തെറ്റിദ്ധരിക്കരുത്, അല്ലെങ്കിൽ ഭഗവാനെ അവ്യക്തിപരമായി തെറ്റായി കണക്കാക്കരുത്. അപ്പൊ അവ്യക്തിഗതവാദികൾ ഈ ശക്തികൾ ഉള്ളത് എന്ന് പറയുന്നത് രൂപമില്ലാത്തതാണ് ഭഗവാൻ. ആ പരമസത്യത്തിന് രൂപമില്ല, ഈ ശക്തികൾ മാത്രമാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ ഊർജങ്ങളാണ് പരമസത്യം എന്ന് തെറ്റിദ്ധരിക്കല്. ഈ ഊർജങ്ങൾക്കെല്ലാം ഉടമസ്ഥനുണ്ട്. ആ ഉടമസ്ഥനാണ് പരമമായ സത്യം. ആ ഉടമസ്ഥൻ വ്യക്തിയാണ്, അവ്യക്തിപരമല്ല. അദ്ദേഹത്തിന് രൂപമുണ്ട്. മനസ്സിലാക്കാനുള്ള ശേഷി അനുസരിച്ച് നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കും. എന്നാൽ നമ്മുടെ പരിമിതമായ ധാരണയ്ക്ക് ഭഗവാൻ വിധേയനല്ല.
സ്വന്തം പരിമിതമായ ശക്തിയല്ല ആർക്കും ഭഗവാനെ സമീപിക്കാൻ കഴിയില്ലെന്ന് ഉപനിഷത്തുകൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ നമ്മളുടെയൊക്കെ അറിയാല്ലേ, നമ്മൾ ആദ്യത്തെ ഇൻട്രൊഡക്ഷനിൽ തന്നെ കണ്ടു, നമ്മൾക്കെല്ലാം ന്യൂനതകൾ ഉള്ളതാണ്. 4 ന്യൂനതകൾ. എന്തൊക്കെയായിരുന്നു 4 ന്യൂനതകൾ? 4 ന്യൂനതകൾ, മനുഷ്യന്റെ ന്യൂനതകൾ 4 എന്തൊക്കെയാന്ന് പറയാമോ? മാതാജി, മാലതി മാതാജി. ഹരേ കൃഷ്ണ. തെറ്റ് ചെയ്യുന്നു, അന്യരെ ചൂഷണം ചെയ്യാനുള്ള പ്രേരണ, പിന്നെ മായയ്ക്ക് അടിമപ്പെടുന്നു, പിന്നെ പിന്നെ തെറ്റ് ചെയ്യാനുള്ള പ്രവണത, മായക്ക് അടിമപ്പെടുന്നു, നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം ചെയ്യുന്നു. പിന്നെ ഒന്നും കൊണ്ടല്ലോ, ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്, അപൂർണമായ ഇന്ദ്രിയങ്ങൾ. ഓക്കെ. അപ്പൊ നമ്മളുടെ 4 ന്യൂനത. അപ്പൊ നമ്മൾ ന്യൂനതമായിട്ടുള്ള ഈ പരിമിതമായിട്ടുള്ള ശക്തി കൊണ്ട് നമുക്കൊരിക്കലും ഭഗവാനെ മനസ്സിലാക്കാനോ സമീപിക്കാനോ കഴിയില്ല. അപ്പൊ നമുക്കെല്ലാം പരിമിതി ഉള്ളതാണ്. അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. അതിന് ഉദാഹരണം ഇവിടെ പറയുന്നത് പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളയെ പോലാണ്. നമ്മൾക്ക് കാണാൻ പറ്റുന്നതും കേൾക്കാൻ പറ്റുന്നതും നമ്മൾ കണ്ടിട്ടുള്ളതും നമ്മൾ അനുഭവിച്ചതും വെച്ചിട്ട് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പൊ ഈ കിണറ്റിൽ കിടക്കുന്ന തവളയുടെ അവസ്ഥ എന്താണ്? ആ തവളയ്ക്ക് ആ കിണറ് മാത്രമേ അറിയൂ. ഈ കിണറ്റിന് വെളിയിൽ ഇത്രയും വിശാലമായിട്ടുള്ള ഒരു കടൽ ഉണ്ടെന്ന് അതിന് ചിന്തകൾക്കപ്പുറമാണ്. ആ കിണറ്റിലുള്ള ഇപ്പൊ മഴ പെയ്യുമ്പോൾ കുറച്ച് വെള്ളം പോകും, ആ വെള്ളം മാത്രമേ അതിന്റെ ലിമിറ്റിലുള്ളൂ. അപ്പോ കടലിലുള്ള ഒരു തവള നമ്മളെ കിണറ്റിലുള്ള തവളയെ കാണാൻ വന്നു. അപ്പൊ ഈ കിണറ്റിലുള്ള തവള എന്താ ചോദിക്കുന്നത്? നീ എവിടെയാണ്? ഞാൻ പറയും ഞാൻ കടലിലാണ്. അപ്പൊ നിന്റെ കടൽ എത്രയുണ്ട്? കടൽ എന്ന് പറഞ്ഞാൽ അത് എന്റെ ഈ കിണറുമായിട്ട് കമ്പയർ ചെയ്യാൻ അറിയത്തുള്ളൂ ഈ തവളയ്ക്ക്. ഈ കിണറിന്റെ എത്ര കാണും? ഈ കിണർ വെച്ചൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല, അത് ഒരുപാടുണ്ട്. ഈ കിണറിന്റെ 2 ഇരട്ടി കാണുമോ? 10 ഇരട്ടി കാണുമോ? അപ്പൊ നമുക്ക് കിണർ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റുമോ നമ്മുടെ കടലിനെ? അതുപോലാണ് നമ്മൾ ഈ ഒരു ലോകത്ത് കിടന്നെല്ലാം ഓരോന്ന് ചെയ്യുന്നതനുസരിച്ച് ഭഗവാന്റെ ആ ധാമത്തെ നമുക്ക് അചിന്തനീയമാണ്, നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ്. ഈ കിണറും കടലും പോലെയാണ്. ഇപ്പൊ കിണറ്റിൽ കിടക്കുന്ന നമുക്ക് ഇത് മാത്രമേ അറിയൂ, ഇതിനപ്പുറം ഒരു ലോകമുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതുപോലെയാണ് നമുക്ക് നമ്മളുടെ ന്യൂനതകൾ വെച്ച് ഭഗവാനെ മനസ്സിലാക്കാനും സമീപിക്കാൻ കഴിയില്ല. 10.2 പറയുന്നു, എന്റെ ഉത്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. എല്ലാവരുടെ ഉത്ഭവസ്ഥാനം ഞാനാണ് എന്ന് ഭഗവാൻ നമുക്ക് ഭഗവത്ഗീതയിൽ പറഞ്ഞു തരും. ഇനി അംശങ്ങളും ശക്തികളും. ഭഗവാന്റെ ശക്തികളുടെ വ്യക്തിഗത അംശങ്ങളും ശക്തിയും ഭഗവാന്റെ തന്നെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിലും അവ പരിമിതമാണ്. അംശങ്ങളും ശക്തിയും ഒരിക്കലും മുഴുവൻ തുല്യമല്ല. അതിനാൽ ഭഗവത് ശക്തിയെ ഒരിക്കലും മുഴുവനായി വിലമതിക്കാനാവില്ല. മുഴുവൻ ഭഗവാന്റെയും ഓരോ അംശങ്ങളും ശക്തിയും ഭഗവാന്റെ ഹിതം അനുസരിച്ച് പ്രവർത്തിക്കാൻ ചില പ്രത്യേക ഊർജം നൽകിയിരിക്കുന്നു. വ്യക്തിഗത ആത്മാവിന് സ്വന്തമായി മുൻകൈയില്ലെന്ന് ഇതിനർത്ഥമില്ല. ഒരു വ്യക്തി ഈ സംരംഭം അല്ലെങ്കിൽ സജീവ സ്വഭാവം ബുദ്ധി ഉപയോഗിച്ച് ശരിയായി ഉപയോഗിക്കുമ്പോൾ എല്ലാം ഭഗവാന്റെ ശക്തിയാണെന്ന് മനസ്സിലാക്കിയാൽ അയാൾക്ക് അവന്റെ യഥാർത്ഥ ബോധം പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. എന്നാൽ ജീവജാലങ്ങൾ ഭഗവാന്റെ ഹിതത്തിന് കീഴിലുള്ള തന്റെ പ്രത്യേക പ്രവർത്തനങ്ങൾ മറന്നാൽ അവൻ മായയിലും മിഥ്യയിലുമായി കണക്കാക്കപ്പെടുന്നു. അപ്പോൾ നമ്മൾ ആത്മാവും പരമാത്മാവും തമ്മിൽ വ്യത്യാസം പറയുകയാണ്. ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശം മാത്രമാണ്. പരമാത്മാവ് എന്ന് പറഞ്ഞാൽ അത് വിഭുവാണ്, നമ്മൾ അണുവാണ്. അപ്പൊ അംശവും അല്ലാതെയുള്ള അംശാംശം ശക്തിയും ഭഗവാന്റെ ശക്തിയും നമ്മൾ അംശങ്ങളുടെ ശക്തിയും തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ അംശമായിട്ടുള്ള ഓരോ ജീവജാലങ്ങളും ഭഗവാന്റെ ഹിതമനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ. അപ്പോ ഒരു വ്യക്തി സംരംഭം അല്ലെങ്കിൽ സജീവ സ്വഭാവം ബുദ്ധി ഉപയോഗിച്ച് ശരിയായി ഉപയോഗിക്കുമ്പോൾ എല്ലാം ഭഗവാന്റെ ശക്തിയാണെന്ന് മനസ്സിലാക്കിയാൽ യഥാർത്ഥ ബോധം നമുക്ക് ഉണർത്താൻ കഴിയും. ഭഗവാന്റെ ഹിതത്തിനനുസരിച്ച് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. നമ്മൾ എല്ലാവരും ഭഗവാന്റെ അംശമാണ്.
നമ്മൾ ഓരോ ആത്മാവും ഭഗവാന്റെ സേവകരാണ്, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുകയാണ് ഓരോ ജീവാത്മാവിന്റെയും ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഹിതം അനുസരിച്ച് വേണം ഓരോ ആത്മാവും പ്രവർത്തിക്കാനുള്ളത്. യഥാർത്ഥ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണന്റെ ശക്തി മോക്ഷത്തിലും ലൗകിക ആഗ്രഹങ്ങൾക്കും ഉപയോഗിക്കാം എന്നുള്ളത്. അപ്പൊ നമ്മൾ ഈ എന്താണ് യുക്തവൈരാഗ്യമാണ് സ്വീകരിക്കേണ്ടത്. നമ്മൾ എന്തുണ്ടെങ്കിലും അത് ഭഗവാന് വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഭഗവാന് വേണ്ടി ഉപയോഗിക്കുക എന്ന് പറയുമ്പോ അഗ്നിയുടെ ഊർജം, അതായത് ഇലക്ട്രിസിറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ തീ കൊണ്ട് ജീവജാലങ്ങളെ ശിക്ഷിക്കുകയും രക്ഷിക്കാനും ഉപയോഗിക്കുന്നത് പോലെയാണ്. നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് തീ ഉപയോഗിക്കുന്നുണ്ട്, എന്നാൽ നമ്മളെ കൈ പൊള്ളാനും തീ വരുന്നുണ്ട്. അപ്പോ ഭഗവാന്റെ ശക്തി എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. നമുക്ക് മോക്ഷത്തിന് വേണ്ടി ഉപയോഗിക്കാം, ലൗകിക ആഗ്രഹത്തിനും ഉപയോഗിക്കാം. ലൗകിക ആഗ്രഹത്തിൽ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് പൊള്ളുന്നത്. നമ്മളത് ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. കൃഷ്ണാബോധം സ്വീകരിക്കുമ്പോൾ ഒരാൾക്ക് ഭഗവാനെ അറിയാൻ കഴിയും. മറ്റൊരു എക്സാമ്പിൾ പറയുമ്പോൾ നമ്മളിപ്പോ ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് അത് ഹീറ്ററിന് ഉപയോഗിക്കാം, കൂളറായിട്ട് ഉപയോഗിക്കാം. അപ്പൊ ഭഗവാന്റെ ശക്തി ഇങ്ങനെ ഭഗവാൻ നമുക്ക് തരുന്നുണ്ട്. അത് നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ യഥാർത്ഥ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ തരുന്ന ഈ ഓരോ ശക്തികളും ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിക്കുക. അല്ലാതെ ലൗകിക ആഗ്രഹങ്ങൾക്ക് ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾ കർമ്മബന്ധനത്തിലായിട്ട് നമ്മളുടെ ജീവിതം അധമലോകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കൃഷ്ണാബോധം സ്വീകരിച്ചാൽ മാത്രമേ ഒരാൾക്ക് ഭഗവാനെ അറിയാൻ കഴിയൂ. യഥാർത്ഥ അറിവ് എന്താണ്? കൃഷ്ണനെ സവിശേഷതകൾ, ഭഗവാൻ ആരാണ്, ഭഗവാന്റെ സവിശേഷതകൾ അറിയുക, ഭഗവാന്റെ ശക്തികൾ അറിയുക. ഈ ശക്തികൾ ഭഗവാന്റെ ഇഷ്ടപ്രകാരം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഈ 3 കാര്യങ്ങളാണ് നമ്മളുടെ അറിവ്. കണ്ടോ, ഇവിടെ ഈ ഇലക്ട്രിസിറ്റി വെച്ച് നമുക്ക് ഹീറ്ററായിട്ട് ഉപയോഗിക്കാം, അതുപോലെ കൂളറായിട്ട് ഒരു ഫാൻ പ്രവർത്തിച്ച് നമുക്ക് തണുക്കാനും ഉപയോഗിക്കാം. ഇവിടെയുള്ളത് ഇതെന്താണ്? ഇതിലുള്ള ലൈറ്റിലെ ചില പ്രാണികളുണ്ടല്ലോ, ആ പ്രാണികളെ ശിക്ഷിക്കാനായിട്ടാണ്, ആ ജീവജാലങ്ങളെ ശിക്ഷിക്കാനും ഇത് ഉപയോഗിക്കും. ഈ പ്രാണികൾ വന്ന് ഈ ലൈറ്റ് കണ്ട് അങ്ങോട്ട് പോയി അവിടെ പൊള്ളി അതെല്ലാം ചത്തു വീഴുകയാണ്. എന്നാൽ ഇതേ ഇലക്ട്രിസിറ്റി, ഭഗവാന്റെ ഊർജം നമ്മൾക്ക് രക്ഷ നേടാൻ, നമുക്ക് ഒരു തണുപ്പ് കിട്ടാനും ഉപയോഗിക്കും. അപ്പൊ ഇലക്ട്രിസിറ്റിയിൽ നിന്ന് ഒരു ജീവജാലങ്ങളെ ശിക്ഷിക്കാനും അതുപോലെ നമ്മളെ രക്ഷിക്കാനും ഉപയോഗിക്കുന്നു എന്നുള്ള എക്സാമ്പിൾ വെച്ചാണ് പറയുന്നത്. ഭഗവാന്റെ ശക്തികൾ 2 രീതിയിലും ഉപയോഗിക്കാം. അത് നമ്മൾ മനസ്സിലാക്കണം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അധമ ലോകത്തിലേക്ക് പോകും. നമ്മളെല്ലാം അസുരന്മാരായിട്ടായിരിക്കും ഇരിക്കുക. കാരണം നമ്മൾ അറിയുന്നില്ല. എനിക്ക് അറിവില്ല എന്ന് പറയുന്നതും അസുരന്മാരാണ്. എനിക്ക് അറിഞ്ഞൂടായിരുന്നു, അതുകൊണ്ടാണ്. അങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലേ. നമുക്ക് എല്ലാ സൗകര്യങ്ങളും അറിയാനുള്ള സൗകര്യം തന്നു. കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ കണ്ടു, ഈ ശരീരം എന്നുള്ളത് ഒരു ബോട്ടാണ്. ഈ ബോട്ടിന് നമുക്ക് കണ്ണും കൈയും കാലും നമുക്കുള്ള ഹെൽത്തും എല്ലാം തന്നു. ഈ ഹെൽത്ത് കിട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന് വേണ്ടി എന്ത് ചെയ്യുന്നു? ഭഗവാന് വേണ്ടി ഒന്നും ചെയ്യാതെ നമ്മൾ നമ്മളുടെ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. നമ്മൾ എല്ലാവരും ഭയങ്കര സെൽഫിഷ് ആയിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ എല്ലാം പ്രവർത്തിക്കുന്ന ആരാണ്? അസുരന്മാരാണ് അങ്ങനെ പ്രവർത്തിക്കുക. അസുരന്മാരായാൽ അധമ ലോകത്ത് പോകും. നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ജ്ഞാനം നേടുക. എന്താണ് യഥാർത്ഥ അറിവ്? ഭഗവാന്റെ സവിശേഷതകൾ എന്താണ്? ഭഗവാന്റെ ശക്തി എന്താണ്? ഈ ശക്തി എങ്ങനെ ഭഗവാന് വേണ്ടി നമ്മൾക്ക് ഉപയോഗിക്കാം? ഭഗവാന്റെ ഇഷ്ടപ്രകാരം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഈ 4ാമത്തെ മന്ത്രം. 4ാമത്തെ മന്ത്രം നമ്മൾ 2 വൈരുദ്ധ്യങ്ങൾ കണ്ടു. എന്തായിരുന്നു? സ്വതാമസ്ഥനാണെങ്കിലും ഒരിടത്ത് ചലിക്കാതെ നിൽക്കുന്നെങ്കിലും അദ്ദേഹം വായുവിനേക്കാൾ വേഗതയുള്ളവനാണ് എന്ന് കണ്ടു. പിന്നെ നമ്മൾ എന്താണ് കണ്ടത്? അദ്ദേഹം ഒരിടത്ത് നിൽക്കുന്നുവെങ്കിലും എല്ലാ ദേവന്മാരെയും നിയന്ത്രിക്കുന്നു എന്നുള്ളതും നമ്മൾ കണ്ടു. അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. 3 പ്രധാന ശക്തികളുടെ പേര് എല്ലാവർക്കും അറിയാലോ. എന്താണ്? ഹരേ കൃഷ്ണ. തടസ്സശക്തി, ശക്തി, ബഹിരംഗ ശക്തി, ശക്തി, ബഹിരംഗ ശക്തി. അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി.
അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആധ്യാത്മിക ലോകം. പിന്നെന്താണ് ഭഗവാന്റെ എല്ലാ ആധ്യാത്മിക ലോകം എന്ന് പറഞ്ഞാൽ വൈകുണ്ഠം, ഗോലോക വൃന്ദാവനം, പിന്നെ ബ്രഹ്മജ്യോതി എല്ലാം ഭഗവാന്റെ ആധ്യാത്മിക ശക്തിയാണ്. അതാണ് അന്തരംഗ ശക്തി. ഈ ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മളെ ഭൗതിക ലോകം, മഹാമായയുടെ നിയന്ത്രണത്തിലാണ് ഭൗതിക ലോകം. പിന്നെന്താണ് തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ ജീവജാലങ്ങൾ എന്ന് പറയുമ്പോൾ ദേവന്മാരും എല്ലാം വരുന്നു അല്ലെ, മനുഷ്യരും ജീവജാലങ്ങളും എല്ലാം ഭഗവാന്റെ തടസ്ഥ ശക്തി. മന്ത്രം 4 കൃഷ്ണനെ കുറിച്ച് വ്യക്തമായി എന്താണ് നിർദ്ദേശിക്കുന്നത്? അപ്പൊ ഈ മന്ത്രം 4 എന്താണ് നിർദ്ദേശിക്കുന്നത്? ഭഗവാനാണ്, കാറ്റും എല്ലാ ഇതും ഭഗവാനാണ് എന്നല്ലേ മാതാജി? ശക്തികൾ അതെ, ഭഗവാന്റെ സ്ഥാനം ഭഗവാന്റെ സ്ഥാനം എന്താണെന്ന് സവിശേഷതകളോടുകൂടി. ഹരേ കൃഷ്ണ മാതാജി. ഭഗവാനെ അദ്ദേഹത്തിന്റെ സവിശേഷതകളോടുകൂടി അറിയുക. സവിശേഷതകളിൽ കൂടെ നമുക്ക് എന്ത് മനസ്സിലായി? അദ്ദേഹത്തിന്റെ ശക്തികൾ ഭഗവാൻ രാമനിരിക്കുകയാണെങ്കിൽ എല്ലാം കൺട്രോൾ ചെയ്യുന്നു. ഭഗവാൻ സ്വയം വെളിപ്പെടുത്തുമ്പോൾ. അതെ, ഈ ചോദ്യം ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഈ പറഞ്ഞ എല്ലാം ശരിയാണ്, പക്ഷെ ഈ ചോദ്യത്തിന്റെ ഉത്തരം മന്ത്രം 4 കൃഷ്ണനെ കുറിച്ച് വ്യക്തമായി എന്താണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്? വ്യക്തമായി എന്ത് പറഞ്ഞു തരുന്നു? അതായത് ഈ മന്ത്രം 4 പറഞ്ഞു അല്ലെ, ഒരിടത്ത് നിൽക്കുന്നെങ്കിലും വായുവിനേക്കാൾ വേഗത്തിൽ ചലിക്കുന്നു, ഒരിടത്ത് നിന്ന് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു എന്ന് പറയുമ്പോ എന്താണ് നമുക്ക് മനസ്സിലാവുന്നത്? ഭഗവാൻ ആരാണെന്ന്, ഭഗവാൻ സുപ്രീം ആണെന്ന് മനസ്സിലാക്കുന്നു. എല്ലാ ശക്തിയും അദ്ദേഹത്തിൻ്റെതാണ്, അദ്ദേഹത്തിലാണ് എല്ലാ ശക്തിയും നിലകൊള്ളുന്നത്. ഒന്നുകൂടെ നോക്കാം. നമ്മൾ ഇതേ കാര്യം ഏതൊരു സ്ലൈഡില് വ്യക്തമാക്കി പറഞ്ഞു. വ്യക്തമായി അതേണ്ടേ, സമ്പൂർണ്ണ സത്യം ആത്യന്തികമായി സമ്പൂർണ്ണ വ്യക്തിയാണെന്ന് ഈ മന്ത്രം വളരെ വ്യക്തമായി സൂചിപ്പിക്കണം. വ്യക്തിയാണ് ഭഗവാൻ, അവ്യക്തിഗതയല്ല, ഒരു ബ്രഹ്മജ്യോതി അല്ല ഭഗവാൻ. ഭഗവാൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ് നമുക്ക് ഇതുപോലെ സൂക്ഷ്മമായിട്ടുള്ള സവിശേഷതകളെല്ലാം പിന്തുണയ്ക്കുന്ന വിശദാംശങ്ങളൊക്കെ പരാമർശിച്ചത്. അതാണ് പ്രഭുപാദരുടെ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പൊ അതിന്റെ ഉത്തരം ഭഗവാൻ ഒരു വ്യക്തിയാണ്. ഭഗവാൻ സുപ്രീമാണ്, അതെല്ലാം ഓക്കെയാണ്, അതെല്ലാം കറക്റ്റ് ആണ്. ഭഗവാന് ഒരുപാട് സവിശേഷതകളുണ്ട്. അപ്പൊ ഈ ഭഗവാൻ ആരാണെന്ന് നമുക്ക് മനസ്സിലായി. ഭഗവാൻ വ്യക്തിയാണ്. ഇനി പ്രത്യക്ഷമായ എന്ത് വൈരുദ്ധ്യങ്ങളാണ് മന്ത്രത്തിൽ ചർച്ച ചെയ്യുന്നത്? നമ്മൾ 2 വൈരുദ്ധ്യങ്ങൾ കണ്ടു അല്ലെ? എന്തൊക്കെയായിരുന്നു 2 വൈരുദ്ധ്യങ്ങൾ? ചലിക്കുന്നില്ല, ഭഗവാൻ ചലിക്കുന്നില്ല, ഭഗവാന്റെ ശക്തി നിലകൊള്ളുന്നു. നല്ല കാര്യത്തിനും ചീത്ത കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നു. നമ്മൾ ഇവിടെ 2 വൈരുദ്ധ്യങ്ങൾ മന്ത്രത്തിൽ പറഞ്ഞല്ലോ. ചലിക്കുന്നില്ല, ഭഗവാന്റെ ഒരേ ശക്തി തന്നെ, ഭഗവാന്റെ ഒരേ ശക്തി തന്നെ നല്ലതിനും ചീത്തയുമായിട്ട് വരുന്നു അല്ലെ? അത് നമ്മൾ ഭാവാർത്ഥത്തിലുള്ളത് പ്രഭുപാദർ പറഞ്ഞാ മാതാജി, ഈ നല്ലതിനും ചീത്തയെന്നുള്ളത്. ഇത് മന്ത്രത്തിൽ നിന്ന് വൈരുദ്ധ്യങ്ങൾ 2 വൈരുദ്ധ്യങ്ങൾ പറഞ്ഞില്ലേ? അപ്പം ഇപ്പോ മാതാജി പറഞ്ഞതല്ലേ? മാതാജി പറഞ്ഞോളൂ. എന്തായിരുന്നു 2 വൈരുദ്ധ്യങ്ങൾ? ഭഗവാൻ ചലിക്കുന്നില്ല, ഹരേ കൃഷ്ണ, അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഓ സോറി, MVK മാതാജിയുടെ പേരെന്തായിരുന്നു? വിജയകുമാരി അമ്മ. വിജയകുമാരി അമ്മ. അതെ അതെ, സൗണ്ട് കേട്ടപ്പോ മനസ്സിലായി, പക്ഷെ പേര് മാറിപ്പോയ പോലെ തോന്നി. ഓക്കെ മാതാജി. പിന്നെ ഐഡിയിൽ വരുന്ന പേരാണ്. പേരാ, അതെ. ഭഗവാൻ സ്വധാമത്തിൽ നിലകൊള്ളുന്നു, അദ്ദേഹം ചലിക്കുന്നില്ല. അദ്ദേഹം അതായത് പ്രാദേശികവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷെ രണ്ടാമത്തത്, അദ്ദേഹം മനസ്സിനൊക്കെ വേഗതയിൽ എല്ലായിടത്തും എത്തുന്നു. എല്ലാ ദേവന്മാരെയും അദ്ദേഹം നൽകിയിട്ടുള്ള ശക്തികളാണ് പല പല ദേവന്മാർ പല കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന്. അവരെയെല്ലാം സ്വധാമത്തിൽ ഇരുന്ന് നിയന്ത്രിക്കുന്നു. അതെ, അപ്പോ ഇതിനകത്ത് നമ്മൾ പറയേണ്ടത് എന്ത് വൈരുദ്ധ്യങ്ങളാണ് മന്ത്രത്തിൽ ചർച്ച ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആ മന്ത്രത്തിൽ കറക്റ്റ് ആയിട്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത് അതാണ് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അനേജതേകം മനസ്സോജരീയോ. അപ്പോ സ്വധാമത്തിൽ
എങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. മനസ്സിനേക്കാൾ വേഗത അല്ലെങ്കിൽ വായുവിനേക്കാൾ വേഗത എന്നും പറയുന്നുണ്ട്. അപ്പം മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ് എന്നാൽ ഒന്നാമത്തെ വൈരുദ്ധ്യം. രണ്ടാമത്തെ വൈരുദ്ധ്യം എന്താണ്? ഒരിടത്ത് ഇരിക്കുന്നെങ്കിലും കാറ്റിനെയും മഴയെയും എല്ലാം നിയന്ത്രിക്കുന്ന ദേവന്മാരെ നിയന്ത്രിക്കുന്നവനാണ്. അതാണ് ഈ രണ്ട് വൈരുദ്ധ്യം. ഒരിടത്ത് ഇരിക്കുന്നു, മനസ്സിനേക്കാൾ വേഗത കൂടിയതാണ്. പിന്നെ ഇവിടെ ഇതിൽ പറയുന്നുണ്ട്, അവൻ ചലിക്കുന്നില്ല പക്ഷെ മനോവേഗത്തെക്കാൾ വേഗതയുള്ളതാണ്. അവൻ ഒരിടത്ത് പ്രാദേശികവൽക്കരിക്കുന്നു പക്ഷെ വായുവും മഴയും നിയന്ത്രിക്കുന്നു, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. ഇപ്പൊ രണ്ട് വൈരുദ്ധ്യം. ഹരേ കൃഷ്ണ. അപ്പൊ ഈ മന്ത്രം നമുക്ക് മനസ്സിലായല്ലോ അല്ലെ? അപ്പൊ നമുക്ക് അടുത്ത മന്ത്രത്തിലോട്ട് കടക്കാം. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇതും നമുക്ക് വൈരുദ്ധ്യങ്ങൾ, നമുക്കിനി 3 വൈരുദ്ധ്യങ്ങൾ കൂടി നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാം ഈ മന്ത്രത്തിൽ കൂടെ. മന്ത്രം 5. രാധാരമൻ കി ജയ്, ശ്രീ രാധാ ഗോവിന്ദ് ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. മന്ത്രം 5. തദ്ദേജതി തന്നൈജതി തദ്ധൂരേ തദ്വിയന്തികേ തദ്ദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യത തദ്ദേജതി തന്നൈജതി തദ്ധൂരേ തദ്വിയന്തികേ തദ്ദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യത. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? ഇവിടെ 3 വൈരുദ്ധ്യങ്ങളാണ് പറയുന്നത്. മറ്റേ ശ്ലോകത്തിൽ നമ്മൾ 2 കണ്ടു മന്ത്രത്തില്. ഈ മന്ത്രത്തിൽ 3 കാര്യങ്ങൾ പറയുന്നു. ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, വളരെ വിദൂരസ്ഥനാണ് പക്ഷേ സമീപസ്ഥനാണ്, സകലതിന്റെ അകത്താണ് എന്നാൽ പുറത്തും സ്ഥിതി ചെയ്യും. ഈ 3 കാര്യങ്ങളാണ്. സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് വളരെ ദൂരസ്ഥനെങ്കിലും സമീപസ്ഥനാണ്. അവിടുന്ന് സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ 3 പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ. നടക്കുന്നു, നടക്കുന്നില്ല. ദൂരെയാണെങ്കിലും വളരെ അടുത്താണ്. അകത്തുമുണ്ട്, അകത്താണ് എന്നാൽ പുറത്തുമാണ്. അപ്പൊ ഇതാണ് ഭഗവാൻ. നമ്മളുടെ ലോജിക്ക് അനുസരിച്ച് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാൻ അചിന്തനീയമാണ്. അപ്പൊ അദ്ദേഹത്തെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഭഗവാൻ തന്നെ വിചാരിച്ചാലേ നടക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാനെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെ നമ്മളോട് കാരുണ്യം തോന്നി നമ്മൾക്ക് മനസ്സിലാക്കി തരണം. അതിന് ഉദാഹരണം പറയുന്നത്, ഒരു ആന, ഒരു കുട്ടിക്ക് ആനയുടെ പുറത്ത് കയറാൻ പറ്റില്ല. അപ്പൊ ആന എന്ത് ചെയ്യണം? ആന തല കുനിച്ച് കൊടുക്കുമ്പോ മാത്രമേ അതിന് ആനയൊന്ന് തൊടാൻ പോലും, അതിന്റെ തലയിലൊന്ന് തൊടാൻ കഴിയും. അപ്പോ ഭഗവാൻ ഒന്ന് വിചാരിച്ച് തന്റെ ഭക്തനെ മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചാൽ മാത്രമേ ഭഗവാന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. അത്രയും അചിന്തിന്, നമ്മളുടെ ലോജിക്ക് വെച്ചിട്ടൊന്നും സാധാരണ മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റുന്ന, നമ്മളുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല ഭഗവാൻ. ഭഗവാൻ അൺലിമിറ്റഡ് ആണ്. ഭഗവാനെ ഒന്നുകൊണ്ടും നമുക്ക് ലിമിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അദ്ദേഹത്തിനെ നമുക്ക് പ്രേമാഞ്ജനത്തോടുകൂടി, ആ പ്രേമമായ കണ്ണുകൾ കൊണ്ടേ നമുക്ക് കാണാൻ സാധിക്കും. ശുദ്ധ ഭക്തി കൊണ്ടേ ഭഗവാനെ നമുക്ക് സമീപിക്കാൻ കഴിയും. നമ്മളുടെ ഉള്ളിൽ അത്രയും പരമമായ ഭഗവത് സ്നേഹം, ഭഗവത് പ്രേമം ഉദിക്കുമ്പോൾ ഭഗവാൻ നമ്മളോട് കാരുണ്യം തോന്നി ഭഗവാന്റെ നമ്മൾ അറിയട്ടെ എന്ന് ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. ഇല്ലെങ്കിൽ ഇതെല്ലാം വൈരുദ്ധ്യങ്ങളായിട്ട് നിൽക്കും. ഇതെങ്ങനെ നടക്കും? ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും, ഇതൊന്നും ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ് എന്നുള്ള രീതിയിലുള്ള ചിന്തകൾ നമ്മളുടെ ഉള്ളിൽ വരും. അപ്പൊ സാധാരണ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല ഭഗവാൻ. ഇവിടെ 3 വൈരുദ്ധ്യങ്ങൾ പറയുന്നു. വിരുദ്ധമായ കാര്യങ്ങൾ എന്താ? പരസ്പര വിരുദ്ധമായിട്ടുള്ളത്. ഭഗവാൻ നടക്കുന്നു എന്നാൽ നടക്കുന്നില്ല, ദൂരെയാണെങ്കിലും വളരെ അടുത്താണ്, പിന്നെ അകത്തുമാണ് പുറത്തുമാണ്. അപ്പൊ എന്താണ് നമുക്ക് നോക്കാം. നടക്കുന്നു, ഭഗവാൻ നടക്കുമോ? ഇത് ഏതാണ്? ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന ഏത് ലീലയാന്ന് മനസ്സിലായോ? എങ്ങനെയാ ഭഗവാൻ നടക്കുന്നത്? ആ ഏത് വിഗ്രഹം? സാക്ഷി ഗോപാലൻ. സാക്ഷി ഗോപാലൻ. ഏത് വിഗ്രഹമാണ് നടന്നത് അല്ലെ? വിഗ്രഹത്തിന് നടക്കാൻ സാധിക്കുവോ? അപ്പൊ ഭക്തൻ എന്താണ് പറഞ്ഞത്?
വിഗ്രഹത്തിന് സംസാരിക്കാമെങ്കിൽ നടക്കാനും സാധിക്കും. ആ വിഗ്രഹമാണ് നടന്നത്. ഈ നടന്ന വൃന്ദാവനത്തിൽ നിന്ന് വെസ്റ്റ് ബംഗാളിലോട്ട് നടക്കുകയാണ് വിഗ്രഹം സാക്ഷി ഗോപാൽ. അപ്പൊ സാക്ഷി ഗോപാൽ നടക്കുന്നു അല്ലെ, എന്നാൽ നടക്കാതെ ഇരിക്കുന്നു. അദ്ദേഹം തന്റെ എന്താണ്, എവിടെയാണ് നടക്കാതിരിക്കുന്നത്? വിഗ്രഹം എന്ന് പറഞ്ഞാൽ സാധാരണ മറ്റുള്ള വിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ നടക്കില്ല, ഒരിടത്ത് തന്നെ നിൽക്കുകയല്ലേ. അപ്പൊ നടക്കില്ല, നടക്കുന്നു. ഇനി ഭഗവാൻ എവിടെയാണ്? അങ്ങ് ദൂരെ ദൂരെ ഗോലോക വൃന്ദാവനം. ഗോലോക വൃന്ദാവനം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ഭൗതിക ലോകം കടന്ന് ആധ്യാത്മിക ലോകത്ത് ബ്രഹ്മജ്യോതി കടന്ന് വൈകുണ്ഠം കടന്ന് അങ്ങ് എത്തുമ്പോഴേ ഗോലോക വൃന്ദാവനത്തിൽ അങ്ങ് വളരെ ദൂരമാണ്. പക്ഷെ ഭഗവാൻ വളരെ അടുത്ത് നമ്മുടെ അടുത്തുണ്ട്, നമ്മുടെ എല്ലാവരുടെയും തൊട്ടടുത്തുണ്ട്. എവിടെയാണ് ഭഗവാൻ അടുത്ത്? നമ്മളുടെ തൊട്ടടുത്ത് എവിടെ? ഹൃദയത്തിൽ പരമാത്മാവായിട്ട് തൊട്ടടുത്തിരിക്കുകയാണ്. അപ്പോ ദൂരെയാണെങ്കിലും വളരെ അടുത്താണ് ഭഗവാൻ. വളരെ വിദൂരതയിൽ നിൽക്കുന്നു, എന്നാൽ വളരെ അടുത്ത് നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ പരമാത്മാവായിട്ട് സ്ഥിതി ചെയ്യും. അകത്തുമാണ് പുറത്തുമാണ്. അപ്പൊ അകത്ത് ഇവിടെ നമുക്ക് കാണാം, ആരാണ് ഭഗവാനെ ഇങ്ങനെ ഗർഭപാത്രത്തിൽ വെച്ച് കണ്ടത്? പരീക്ഷിത്ത് കണ്ടില്ലേ? പരീക്ഷത്തിന്റെ അകത്തും ഉള്ളിലും പരമാത്മാവുണ്ട്. അതേ പരമാത്മാവ് വെളിയിലും, അതായത് ഈ ഗർഭപാത്രത്തിൽ പരീക്ഷത്തിന്റെ വെളിയിലായിട്ട് പരമാത്മാവ രൂപത്തില് ഭഗവാനെ കണ്ടു. അപ്പൊ അകത്തുമുണ്ട് ഭഗവാൻ, ഇവിടെ പുറത്തുമുണ്ട്. ഇതാണ് വൈരുദ്ധ്യം. ഭഗവാന്റെ വാസസ്ഥലം ഭൗതിക ആകാശത്തിന് അപ്പുറമാണ്. എന്നാൽ അവൻ ഇതുവരെ ഉണ്ടായിരുന്നിട്ടും അവൻ നമ്മുടെ മുമ്പിൽ മനസ്സിന്റെ വേഗതയോടെ ഇറങ്ങുന്നു. എന്നിട്ടും അവൻ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മൾ അവഗണിക്കുന്നു. അവനെ ഒരു മർത്യനായ സാധാരണ മനുഷ്യനായി പരിഗണിക്കുന്നു. അപ്പൊ ഭഗവാൻ നമ്മളുടെ മുമ്പിൽ വന്നാൽ പോലും നമ്മൾ എന്താ പറയുന്നത്? ഇത് സാധാ മനുഷ്യനാണ് എന്ന്. അതല്ലേ 9.11 ശ്ലോകം. അവജാനന്തി മാമൂഢ മാനുസ്യം താനുമാശ്രിതം പരം ഭാവം അജാനന്ദോ മമ ഭൂത മഹേശ്വരം. അപ്പോൾ ഭഗവാൻ ശരിക്കും വിദൂരസ്ഥനായി നിൽക്കുന്നത്. നിരീശ്വരവാദികൾക്ക് ഭഗവാൻ വളരെ വിദൂരത്തിലാണ്. ഭഗവാൻ അടുത്തുള്ളത് ഭക്തന്മാർക്ക് വളരെ അടുത്താണ് ഭഗവാൻ. ഭഗവാനെ മനസ്സിലാക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവിശ്വസനീയമായ ശക്തികൾ നിർവഹിച്ച അതീന്ദ്രിയ പ്രവർത്തനങ്ങളാണ് ഭഗവാന്റെ ഈ നമ്മൾ ഇപ്പോൾ പറഞ്ഞ, നമുക്ക് നമ്മളുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല, അവിശ്വസനീയമായ ശക്തികളാണ് ഭഗവാന്റെ ഓരോ പ്രവർത്തികളും. വൈരുദ്ധ്യങ്ങൾക്ക് അതീതനാണ്. അത്തരം വൈരുദ്ധ്യങ്ങൾ അവന്റെ അദൃശ്യമായ ശക്തിയാണ് സൂചിപ്പിക്കുന്നത്. കൃഷ്ണൻ എല്ലാ വൈരുദ്ധ്യങ്ങൾക്കും അതീതനാണ്, എല്ലാ വൈരുദ്ധ്യങ്ങൾക്കും അതീതനാണ്. യുക്തിസഹമായ ചോദ്യമാണ് പ്രഭുപാദയെ വെല്ലുവിളിച്ചത്. ഇപ്പൊ പ്രഭുപാദയുടെ അടുത്ത് ഒരു വ്യക്തി ചോദിച്ചു, എന്താണ് ഉയർത്താൻ കഴിയാത്ത ഭാരമുള്ള എന്തെങ്കിലും നിങ്ങളുടെ ദൈവത്തിന് സൃഷ്ടിക്കാൻ കഴിയുമോ? ഉയർത്താൻ കഴിയാത്തത്ര നല്ല ഭാരമുള്ള എന്തെങ്കിലും നിങ്ങളുടെ ദൈവത്തിന് സൃഷ്ടിക്കാൻ കഴിയുമോ? അപ്പൊ പ്രഭുപാദർ എന്താ പറഞ്ഞ? അതെ, അവൻ അത് സൃഷ്ടിക്കുകയും ചെയ്യും, എന്നിട്ട് അതിനെ ഉയർത്തുകയും ചെയ്യും. അപ്പൊ അതായത് ബ്രഹ്മാവിനെയും സൃഷ്ടിച്ചു, ഭാരമുള്ള ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു, എന്നിട്ട് ബ്രഹ്മാവ് എന്താണ് വരാഹ രൂപം വന്ന് ബ്രഹ്മാവ് സൃഷ്ടിച്ച ഭൂമിയെ ഉയർത്തുകയാണ്. അപ്പൊ ഭൂമി ഉയർത്തുക എന്ന് പറഞ്ഞാൽ എന്ത് വലുതാണ്. അപ്പൊ വലുത് സൃഷ്ടിച്ചിട്ട് അതിനേക്കാളും വലുതാവും. അപ്പൊ ഒരിക്കലും ഭഗവാന് ലിമിറ്റ് ഇല്ല, ഒന്നിനെയും കൊണ്ട് ലിമിറ്റ് ചെയ്യാൻ പറ്റില്ല ഭഗവാനെ. എന്നാൽ എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റൂ? ഭക്തി കൊണ്ടേ നമുക്ക് ഭഗവാനെ നിയന്ത്രിക്കാൻ പറ്റൂ. ഇവിടെ നമുക്ക് കാണാം എത്ര ശക്തിമാനാണ്, എത്ര അസുരന്മാരെ വധിച്ചതാണ് നമ്മുടെ കൃഷ്ണൻ. എന്നിട്ട് യശോദാമയുടെ ഒരു ചെറിയ വടി കണ്ടപ്പോൾ അത് കണ്ട് പേടിച്ച് ഓടുകയാണ്. അപ്പൊ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുക? ഇത് എന്ത് വൈരുദ്ധ്യമായിട്ടുള്ളതാണ്. അമ്മയുടെ ചെറിയൊരു വടി കണ്ടപ്പോഴേ പേടിക്കുന്നു. ഇത്രയും വലിയ അസുരന്മാരെയൊക്കെ നിസാരമായി വധിച്ച ഈ കൃഷ്ണൻ, അതായത് ഭക്തിയാമാമഭിജാനാതി, ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. ഈ കൃഷ്ണൻ യശോദാമയെ കണ്ട് പേടിച്ചു പോകുന്നു.
എല്ലാരും പേടിക്കുന്നതാണ്. യമരാജൻ വരെ പേടിച്ച് നിൽക്കുന്നതാണ് ഭഗവാന്റെ മുമ്പിൽ. ആ ഭഗവാനാണ് യശോദാമയെ കണ്ടിട്ട് പേടിച്ചോടുന്നത്. അപ്പൊ അത്രയും വൈരുദ്ധ്യങ്ങളാണ് ഭഗവാന്റെ ഓരോ ലീലകളിലും ഉള്ളത്. ഇത് ശരിക്കും വൈരുദ്ധ്യങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. നമ്മൾക്ക് മനസ്സിലാവാത്തതാണ്, നമ്മളുടെ ചിന്തകൾക്ക് അപ്പുറമായതുകൊണ്ടാണ് നമുക്കിതെല്ലാം വൈരുദ്ധ്യമായിട്ട് തോന്നുന്നത്. എന്നാൽ ഒരു ഭക്തൻ ഇതൊന്നും വൈരുദ്ധ്യങ്ങളല്ല. ഒരു ഭക്തന്റെ കണ്ണിൽ ഇതെല്ലാം നാച്ചുറൽ ആണ്. കാരണം ഭഗവാൻ ഭക്തന്മാരുടെ തന്റെ ഭക്തന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ് ഭഗവാൻ. ഭക്തന്മാർക്ക് ഇതെല്ലാം മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ഭക്തി ഇല്ലാതെ ഇപ്പൊ പുതിയതായിട്ട് ഇതെന്താണെന്ന് ഒന്നും അറിയാത്ത ഒരു വ്യക്തി വന്ന് ഇത് കേൾക്കുമ്പോൾ ഇതൊക്കെ എന്താണ് അവർക്കതൊന്നും മനസ്സിലാക്കാൻ പോലും സാധിക്കില്ല. അത്രയും വൈരുദ്ധ്യമായിട്ട് തോന്നും. അതാണ് ഭഗവാൻ. ഭക്തന്റെ മുമ്പിൽ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന്റെ എല്ലാ ലീലകളും അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പരിമിതമായ നമ്മുടെ അറിവോടെ നമുക്ക് അത്തരം വൈരുദ്ധ്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയില്ല. അതിനാൽ നമ്മുടെ പരിമിതമായ ധാരണാശക്തിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുന്നു. അതായത് മായാവാദം വ്യക്തിപരമല്ലാത്തത് സ്വീകരിക്കുകയും വ്യക്തിഗത സവിശേഷതകൾ നിരസിക്കുകയും ചെയ്യുന്നു. അപ്പോ എന്താണ് മായാവാദം? മായാവാദികൾ എന്ന് പറഞ്ഞാൽ അവർ ഒരിക്കലും ഭഗവാന് ആ പരമസത്യം വ്യക്തിയാണെന്ന് സ്വീകരിക്കുകയേ ചെയ്യില്ല. എന്തുകൊണ്ടാണ് അവരങ്ങനെ സ്വീകരിക്കാത്തത്? അതിന് പ്രഭാതം നമുക്ക് പറഞ്ഞു തരുന്നു. ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തോട്ടാണ് പോവുക. അപ്പൊ ഈ മായാവാദികൾക്ക് അവർക്ക് ഞാനും ദൈവമാകണം എന്നുള്ളതാണ് അവരുടെ ഇഷ്ടം. അതനുസരിച്ച് അവർ ആ സ്ഥലത്തോട്ടാണ് അവരുടെ ചായ്വുള്ളത്, അവരുടെ ഇൻക്ലിനേഷൻ അങ്ങോട്ടായിരിക്കും. പക്ഷെ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ ഒന്നിലും ലിമിറ്റ് ചെയ്യുന്നില്ല. കൃഷ്ണാവബോധന അറിയാം ഭഗവാന് വ്യക്തിഗതമല്ലാത്തതാണ് ഭഗവാന്റെ ബ്രഹ്മജ്യോതി. ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ നിന്നും വരുന്ന പ്രകാശമാണ് എന്ന് പറഞ്ഞ ബ്രഹ്മജ്യോതി മാത്രമല്ല പരമമായ സത്യം. അതിനപ്പുറം ഇതിന്റെ ഉടമസ്ഥനായിട്ടുള്ള വ്യക്തിയായ ഭഗവാൻ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നവരാണ് കൃഷ്ണാബോധമുള്ളത്. എന്നാൽ മായാവാദികളോ അവര് ബ്രഹ്മജ്യോതി മാത്രമേ അവർ അക്സെപ്റ്റ് ചെയ്യൂ. അവർക്ക് അങ്ങനെ ഒരു വ്യക്തി രൂപമുണ്ടെന്ന് അവരത് നിരസിക്കുകയാണ് ചെയ്യുന്നത്. അവർക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവരെ മനസ്സിലാക്കുന്നില്ല അതിന് പിന്നിൽ ഒരു വ്യക്തിയുണ്ട്. അത് 14-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ ശ്ലോകമാണെന്ന് തോന്നുന്നു. അതിനകത്ത് പറയുന്നുണ്ട് ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം എന്ന് പറയുന്ന ശ്ലോകം. അതെ, ഈ ശ്ലോകമാണിത്, 14.27. അതിൽ പറയുന്നുണ്ട് ഞാനാണ് അവ്യക്തിഗതമായിട്ടുള്ള ഈ ബ്രഹ്മജ്യോതിയുടെ എല്ലാം ഉടമസ്ഥൻ എന്ന്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് വന്നത് എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു. ഭാഗവത ധർമ്മം വ്യക്തമായ ആശയമാണ് നമുക്ക് തരുന്നത്. യേ യഥാമാം പ്രപദ്യന്തേസ്താം തദൈവ ഭജാമ്യഹം. അപ്പോ എന്റെ അടുത്ത് എങ്ങനെയാണോ നമ്മൾ എങ്ങനെ ഭഗവാന്റെ അടുത്ത് സറണ്ടർ ചെയ്യുന്നു അതനുസരിച്ച് നമ്മൾക്ക് ഭഗവാൻ അത് റെസിപ്രൊക്കേറ്റ് ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ എങ്ങനെ ഭഗവാന്റെ അടുത്ത് ചെല്ലുന്നോ അതനുസരിച്ച് ഭഗവാൻ നമ്മളടുത്ത് വരുന്നു. അപ്പോ മായാവാദികൾ എങ്ങനെയാണ് ഭഗവാന്റെ അടുത്ത് ചെല്ലുന്നത്? ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞ് ചെല്ലുകയാണ്. എനിക്കും ബ്രഹ്മജ്യോതിയാണ്, ഞാനും ദൈവമാകണം. ശരി, ആയിക്കോട്ടെ, അതേപോലെ അവരും പോകുന്നു. ഞാൻ ഭഗവാന്റെ ദാസനാണ്, എനിക്ക് ഭഗവാനോട് സ്നേഹമാണ് എന്ന് പറഞ്ഞ് ചെല്ലുമ്പോഴോ ഭഗവാൻ അതിനേക്കാൾ സ്നേഹത്തോടു കൂടി നമ്മളുടെ അടുത്ത് വരികയാണ്. അതാണ് യേ യഥാമാം പ്രപദ്യന്തേ. നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ സമീപിക്കുന്നത് അതനുസരിച്ച് നമ്മളുടെ അടുത്ത് ഭഗവാൻ വരികയാണ്. ഇവിടെ നമുക്ക് കാണാം ഒരു പശു. ആ പശു ഭഗവാന്റെ അടുത്ത് അത്രയും സ്നേഹത്തോടു കൂടി ചെല്ലുകയാണ്. ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ആ പശു വരികയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ അതിനെ പോയി കണ്ടോ, അതിനെ കെട്ടിപ്പിടിച്ച് അതിനെ തലോടി അതിന് അത്രയും സ്നേഹം ഭഗവാൻ കൊടുക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാം ബലരാമൻ ഭഗവാന്റെ കാല് തടവി കൊടുക്കുന്നു അല്ലെ. അതേപോലെ തിരിച്ചും ഭഗവാൻ ബലരാമനെ കിടത്തിക്കൊണ്ട് ഭഗവാന്റെ കാലുകൾ മസാജ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഭഗവാൻ പറയുന്നത് അവൻ തന്റെ ഭക്തനോട് എങ്ങനെ പെരുമാറുന്നു എന്നത് ഭക്തന്റെ സമർപ്പണത്തിന്റെ അളവിനെ ആശ്രയിച്ചിരിക്കും. നമ്മൾ എത്രമാത്രം സമർപ്പിതമായിട്ടുണ്ടോ അതനുസരിച്ച് ഭഗവാൻ നമുക്ക് തിരിച്ചു തരികയാണ്. ആർക്കും തന്നെ വെളിപ്പെടുത്താതിരിക്കാനും തനിക്ക് സമർപ്പിതമാകുന്ന ആത്മാക്കളെ മാത്രം കാണിക്കാനുമുള്ള അവകാശം ഭഗവാനുണ്ട്. അങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ ഭഗവാൻ വരില്ല. ഇപ്പൊ ദൈവമുണ്ടോ? എങ്കിൽ പിന്നെ എന്തുകൊണ്ട് എന്റെ മുമ്പിൽ വരുന്നില്ല? അങ്ങനെ
ആ, ആ, അങ്ങനെ ആരെങ്കിലും വന്നാൽ അങ്ങനെ വെളിപ്പെടുന്നതല്ല ഭഗവാൻ. അതല്ലേ ഭഗവാൻ വിദൂരസ്ഥനാണ്, എന്നാൽ വളരെ അടുത്താണ്. അതിന് ഭക്തന്മാരുടെ അടുത്താണ് ഭഗവാൻ. പക്ഷേ നിരീശ്വരവാദികൾക്കോ വളരെ വിദൂരമാണ്. അവർക്കൊന്നും മനസ്സിലാക്കാനേ സാധിക്കില്ല. ദൈവമുണ്ടോ എന്ന് പോലും ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് അവർ പോവുകയാണ്. ഭഗവാൻ അവരിൽ നിന്ന് ഒരുപാട് ദൂരെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാത്തത്. അപ്പോ നമ്മൾ എത്രമാത്രം സമർപ്പിതമായിട്ടുണ്ടോ അതനുസരിച്ച് ഭഗവാൻ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. സമർപ്പിതമാകുന്ന ആത്മാക്കളെ മാത്രം കാണിക്കാനുള്ള അവകാശം ഭഗവാനുണ്ട്. അങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വരുന്നതല്ല. അത്രയും വില കുറഞ്ഞതാണോ നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന? ഒരു പ്രസിഡന്റ്, ഒരു പ്രൈം മിനിസ്റ്ററിനെ നമുക്ക് എല്ലാവർക്കും പോയി കാണാൻ സാധിക്കുമോ? അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ പ്രപഞ്ചങ്ങളുടെ നാഥനായ ഭഗവാനെ നമുക്ക് അങ്ങനെ നേരിട്ട് കാണാൻ സാധിക്കുമോ? നമ്മൾ അത്രയും സമർപ്പിതമായാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കൂ. അങ്ങനെ സമർപ്പിത ആത്മാവിനായി അവൻ എപ്പോഴും എത്തിച്ചേരാനുണ്ട്. അങ്ങനെ സമർപ്പിതനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ ആ മനസ്സിന്റെ വേഗത്തിൽ ഓടി വരികയാണ്. എന്നാൽ ആത്മാസമർപ്പണം ചെയ്യാത്തവനെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ എപ്പോഴും അകലെയാണ്, സമീപിക്കാൻ കഴിയില്ല. അപ്പോ ഭഗവാനോട് സമർപ്പിതമല്ലാത്തവർക്ക് ഒരുപാട് ദൂരെയാണ് ഭഗവാൻ, എന്നാൽ സമർപ്പിതരായിട്ടുള്ളവർക്ക് വളരെ അടുത്താണ് ഭഗവാൻ. രാധാറാണി ഭഗവാൻ അപ്രത്യക്ഷനായപ്പോൾ ഭഗവാനെ ചിന്തിച്ച് ഓരോയിടത്തും ഇങ്ങനെ അന്വേഷിക്കുകയാണ്. ഇവിടെ കാണാം ഒരു വണ്ട്. ആ വണ്ടിനെ കണ്ടിട്ട് ചോദിക്കുകയാണ്, എന്റെ കൃഷ്ണനെ നീ കണ്ടോ? ഓരോ പൂക്കളെടുത്തും വണ്ടുകളെടുത്തും എന്റെ കൃഷ്ണൻ ഇതുവഴി പോയോ? അപ്പോ ഓരോ നിമിഷവും ഭഗവാനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ അപ്രത്യക്ഷനായിട്ട് പോലും, ഭഗവാൻ തന്റെ സമീപത്തില്ലെങ്കിലും ഒരു നിമിഷം പോലും ഭഗവാനെ ചിന്തിക്കാതിരിക്കാൻ സാധിക്കില്ല. അതാണ് രാധാറാണിയുടെ ഏറ്റവും വലിയ ഭക്തയാണല്ലേ, ഏറ്റവും വലിയ. ഭഗവാനെ പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല രാധാറാണിക്ക് ഭഗവാനോടുള്ള പ്രേമം. അപ്പൊ അത്രയും വലിയ മാധുര്യഭാവം ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത് അത് ശ്രീമതി രാധാറാണിക്കാണ്. വൈദിക തത്വങ്ങൾ പ്രകാരം ഭഗവാൻ സഗുണനും നിർഗുണനുമാണ്. അപ്പൊ സഗുണ ഗുണങ്ങളോട് കൂടിയവൻ, നിർഗുണ എന്ന് പറഞ്ഞാൽ ഗുണങ്ങൾ ഇല്ലാത്തവൻ. ഭഗവാൻ ഒരു ഭൗതിക രൂപം സ്വീകരിക്കണമെന്നും ഭൗതിക പ്രകൃതി നിയമങ്ങൾക്ക് വിധേയമായി ഇരിക്കണമെന്നും സഗുണം അർത്ഥമാക്കുന്നില്ല. അപ്പോ എന്താണ് സഗുണം നിർഗുണം? സഗുണം ഭഗവാൻ ഗുണങ്ങളോട്, ഭഗവാൻ ഒരുപാട് സദ്ഗുണങ്ങളുണ്ട്. നിർഗുണം എന്ന് പറഞ്ഞാൽ ഗുണങ്ങൾ ഇല്ലാത്തത് എന്ന് പറഞ്ഞാൽ ഏത് ഗുണങ്ങൾ? ത്രിഗുണങ്ങൾക്ക് അധീനനല്ല ഭഗവാൻ. ത്രിഗുണങ്ങൾക്ക് അധീനമാണ്. ഭഗവാന് ഭൗതികവും ആധ്യാത്മികവും തമ്മിൽ വ്യത്യാസമില്ല. അതാണ് നിർഗുണം എന്നതുകൊണ്ട് വ്യക്തമാക്കുന്നത്. സഗുണം നിർഗുണം. ഏത് വിധത്തിലാണ് ഭഗവാൻ നിർഗുണൻ? അവനെ സംബന്ധിച്ചിടത്തോളം ഭൗതികവും ആത്മീയവുമായ ഊർജം തമ്മിൽ വ്യത്യാസമില്ല. കാരണം അവൻ രണ്ട് ഊർജങ്ങളുടെയും ഉറവിടമാണ്. ഏത് ഊർജമാണ്? ഈ ഭൗതികമായിട്ടുള്ള ഊർജവും തടസ്സ ശക്തിയും ആത്മീയമായിട്ടുള്ള ബഹിരംഗ ശക്തിയും ഇവ തമ്മിൽ ഭഗവാന് വ്യത്യാസമൊന്നുമില്ല. കാരണം ഇതിന്റെ എല്ലാ ഉടമസ്ഥൻ ആ ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ടാണ് നിർഗുണൻ എന്ന് പറയുന്നത്. നിർഗുണൻ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. അദ്ദേഹത്തിന് ഭൗതികവും ആത്മീയവുമായ ഊർജം തമ്മിൽ വ്യത്യാസമില്ല. എന്നാൽ നമ്മുടെ മായാവാദികൾ എന്താ ചിന്തിക്കുന്നത്? ഭഗവാൻ ഒരു ഊർജമാണ് എന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. എന്നാൽ ഈ ഭഗവാൻ, ഈ ഊർജം ഭൗതിക ലോകത്തോട്ട് വരുമ്പോൾ ഒരു രൂപം സ്വീകരിച്ചു വരുന്നു. അതായത് കൃഷ്ണന്റെ രൂപത്തിൽ വരുന്നു, രാമൻ എന്ന രൂപം ധരിച്ചു വരികയാണ്. യഥാർത്ഥത്തിൽ അത് രൂപമില്ലാത്ത അവസ്ഥയാണ്. ഇതാണ് മായാവാദികളുടെ ചിന്ത. ശരിക്കും അത് തെറ്റായിട്ടുള്ള ചിന്തയാണ്. ഭഗവാന് ഒറിജിനലി ആ രൂപമുണ്ട്, ആ രൂപത്തോടു കൂടി വരികയാണ്. അല്ലാതെ ഭൗതിക ലോകത്ത് വരുന്നത് കൊണ്ട് രൂപം സ്വീകരിച്ചു വരികയല്ല എന്ന് പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരികയാണ്. മായാവാദികളാണ് അങ്ങനെ ചിന്തിക്കുന്നത്. ഭഗവാൻ വീണ്ടും പിന്നെ ഈ രൂപം ഇവിടെ ലീലയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് അവ്യക്തമായിട്ടുള്ള ഊർജമായി മാറുന്നു എന്നുള്ള രീതിയിൽ എന്ന് മാത്രമേ മായാവാദികൾ മനസ്സിലാക്കിയിട്ടുള്ളൂ. എന്നാൽ ഭഗവാൻ രൂപത്തോടു കൂടി ആധ്യാത്മിക ലോകത്തിൽ നിൽക്കുമ്പോഴും അദ്ദേഹത്തിന്റെ രൂപമുണ്ട്. അതേ രൂപത്തിൽ തന്നെ അദ്ദേഹം
ഭൗതിക ലോകത്തോട്ട് വരുന്നത്. അദ്ദേഹത്തിന് ഭൗതിക ലോകം ആധ്യാത്മിക ലോകം എന്നുള്ള വ്യത്യാസമില്ല. ഇതെല്ലാം അദ്ദേഹത്തിന്റെ ശക്തി തന്നെയാണ്. നമുക്ക് വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞ് ഭഗവാൻ പരമസത്യത്തിന് അങ്ങനെ വ്യത്യാസമില്ല. ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ പറയും, എന്താണ്, നമുക്കെല്ലാം ദ്വന്ദ്ങ്ങളുണ്ടല്ലേ, എനിക്ക് അതിഷ്ടമാണ്, ഇഷ്ടമല്ല, അല്ലെങ്കിൽ പണക്കാരൻ, പാവപ്പെട്ടവൻ, സന്തോഷം, സന്താപം, യുവത്വം, വാർദ്ധക്യം, അങ്ങനെ ദ്വന്ദ്ങ്ങളുണ്ട്. പക്ഷേ ഭഗവാന് ദ്വന്ദ്ങ്ങളില്ല, ദ്വന്ദ്ങ്ങൾക്ക് അതീതനാണ്. അദ്ദേഹം എന്നും ഒരേപോലാണ്. ഭഗവാൻ അങ്ങനെ വയസ്സാകുന്നില്ല, ഭഗവാൻ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്നു. അപ്പോ അങ്ങനെ ഭൗതിക ലോകത്തിലുള്ള രീതിയിൽ നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. നമ്മൾ അതിന് ആ 3 ഭഗവാന്റെ ശക്തികൾ തന്നെയാണല്ലേ, ത്രിഗുണങ്ങൾ. ആ ത്രിഗുണങ്ങൾക്ക് അധീനരാണ് നമ്മൾ. ത്രിഗുണങ്ങൾക്ക് കീഴിലാണ് നമ്മൾ. ഭഗവാൻ അതിന് മുകളിലാണ്. ആ ത്രിഗുണങ്ങളെ നിയന്ത്രിക്കുന്നവനാണ് ഭഗവാൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ എന്തുണ്ടോ എല്ലാം ഈ പറഞ്ഞ ഭഗവാന് വേണ്ടി ഉപയോഗിക്കുക. അവന്റെ ഉദ്ദേശങ്ങൾക്കായി നാം ഭൗതിക ഊർജം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളും അതിൽ സ്വാധീനിക്കപ്പെടുന്നില്ല. അപ്പൊ എങ്ങനെ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ലോകത്ത് ഈ ത്രിഗുണങ്ങളിൽ സ്വാധീനിക്കപ്പെടാതെ, ഭൗതികമായ വസ്തുക്കളിൽ സ്വാധീനിക്കപ്പെടാതെ ജീവിക്കാം? എന്ത് ചെയ്യണം? എല്ലാം ഭഗവാന് സമർപ്പിച്ച് ജീവിക്കും. മനസ്സാ വാചാ കർമ്മണ, നമ്മളുടെ മനസ്സ്, നമ്മളുടെ വാക്കുകൾ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ എല്ലാം, നമുക്ക് എന്തൊക്കെ ഉണ്ടോ എല്ലാം ഭഗവാന് സമർപ്പിച്ച് ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഭൗതിക ഊർജത്തിന്റെ സ്വാധീനത്തിൽ പെടില്ല. ഈ ത്രിഗുണങ്ങൾക്ക് നമ്മൾ അടിമപ്പെടില്ല. അങ്ങനെ സ്വാധീനിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്തു പറ്റും? ജന്മ മൃത്യു ജരാവ്യാധി നമ്മളെ പിടിപെടും. എന്നാൽ നമ്മൾ ഇത് സ്വാധീനിക്കപ്പെടാതെ നമ്മൾ ഈ ഊർജം ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ജന്മ മൃത്യു ജരാവ്യാധിയിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. ഇതാണ് ത്രിഗുണങ്ങൾ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ 3 നമ്മളെ ബന്ധനസ്ഥരാക്കുകയാണ്. നമ്മൾ അതിനു മുകളിലുള്ള ശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയർന്നാൽ ഇതിന്റെ സ്വാധീനത്തിൽ പെടുകയില്ല. ശുദ്ധ സത്വഗുണത്തിൽ ഉയരുക എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനം ചെയ്യുക. നമ്മളുടെ എന്തെല്ലാം നമുക്കുണ്ടോ എല്ലാം നമ്മളുടെ ജീവൻ തന്നെ ഭഗവാന് സമർപ്പിച്ച് ജീവിക്കുക. നമ്മൾക്ക് ചുറ്റുമുള്ളതും എല്ലാം ഭഗവാന് സമർപ്പിച്ച് ജീവിച്ചാൽ നമ്മൾ ആ സ്വാധീനത്തിൽ പെടില്ല. ബ്രഹ്മസംഹിതയിൽ ഗോവിന്ദൻ ആദി ഭഗവാൻ തന്റെ സമ്പൂർണ്ണ ഭാഗത്താൽ എല്ലാത്തിലും പ്രവേശിക്കുന്നു. അവൻ പ്രപഞ്ചത്തിലേക്കും പ്രപഞ്ചത്തിന്റെ അണുവിലേക്കും പ്രവേശിക്കുന്നു എന്ന് പറയുന്നു. അവൻ തന്റെ വിരാട് രൂപത്തിൽ പുറത്താണ്. അവൻ നമുക്ക് പ്രവർത്തികൾക്ക് സാക്ഷ്യം വഹിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഫലങ്ങൾ കർമ്മഫലമായി നൽകിക്കൊണ്ട് അന്തര്യാമിയായിട്ട് നമ്മളുടെ അകത്തുണ്ട്. അപ്പൊ നമ്മളുടെ അന്തര്യാമി ആരാണ്? അന്തര്യാമി എന്ന് പറയുന്ന പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ആ പരമാത്മാവ് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മറന്നുപോകും. നമുക്ക് കഴിഞ്ഞ ജന്മം ചെയ്തത് ഒന്നും നമുക്കറിയില്ല. ഈ ജന്മം തന്നെ നമ്മൾ നേരത്തെ ചെയ്ത കാര്യങ്ങൾ പോലും നമ്മൾ മറന്നു. പക്ഷെ അന്തര്യാമിയായിട്ടുള്ള ഭഗവാൻ എല്ലാ പ്രവർത്തനങ്ങളും സാക്ഷ്യം വഹിക്കുന്നതാണ്. നമ്മുടെ പ്രവർത്തികൾക്ക് സാക്ഷ്യം വഹിച്ച് നമ്മളുടെ പ്രവർത്തനങ്ങളുടെ ഫലങ്ങൾ കർമ്മഫലമായി നൽകുകയാണ് നമ്മളുടെ അകത്തുള്ള അന്തര്യാമിയായിട്ടുള്ള ഭഗവാൻ. ഇനി പുറത്തുള്ള ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ വിരാട് രൂപത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഭൗതിക ലോകം മൊത്തവും ഭഗവാന്റെ ശക്തികൾ അത് വിരാട് രൂപമായിട്ടാണ് പുറത്തുള്ളത്. മുൻ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തത് നമ്മൾ മറന്നേക്കാം, എന്നാൽ നമ്മളുടെ എല്ലാ പ്രവർത്തികൾക്കും ഭഗവാൻ സാക്ഷ്യം വഹിക്കുന്നു. അതാണ് അന്തര്യാമി. നമ്മൾ ചെയ്ത പ്രവർത്തികൾ സാക്ഷ്യം വഹിച്ച് അതിന് ചെയ്ത പ്രവർത്തിക്കുള്ള കർമ്മഫലം തരുന്നത് അന്തര്യാമിയാണ്, ഭഗവാൻ പരമാത്മാവായിട്ട്. ഇതാണ് നമ്മുടെ സാക്ഷി ഗോപാലിന്റെ ക്ഷേത്രമാണ്. സാക്ഷി ഗോപാൽ നടന്നു വന്ന് നിന്ന ആ സ്ഥലത്തെ ക്ഷേത്രമാണിത്. സാക്ഷി ഗോപാൽ അതായത് ഭഗവാൻ നടക്കുന്നു എന്നതിന് തെളിവ് തന്നെയാണ് ആ വിഗ്രഹം നടന്നു വന്നത്. ഇനി ഭഗവാൻ ഏതൊക്കെ രൂപത്തിലാണ് നമുക്ക് കാണാൻ പറ്റില്ലല്ലേ ഭഗവാനെ? ഭഗവാൻ അത്രയും അതീന്ദ്രിയനാണ്, അദ്ദേഹം ഇൻകൺസീവബിൾ ആണ്. അങ്ങനെയുള്ള ഭഗവാനെ കാണാൻ പറ്റില്ല. പക്ഷേ
ഭഗവാൻ നമുക്ക് ഈ ഭൗതിക ലോകത്ത് താമസിക്കുന്ന നമുക്ക് വേണ്ടി 8 ഇനങ്ങളിൽ പ്രതിഷ്ഠയിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ഏതൊക്കെ രീതിയിൽ? കല്ലില്, മണ്ണില്, മരത്തില്, ലോഹം, ചിത്രമായിട്ട്, മണൽ, മനസ്സില്, ആഭരണങ്ങൾ എന്നിങ്ങനെ 8 ഇനങ്ങളിൽ ഭഗവാന്റെ പ്രതിഷ്ഠ പ്രത്യക്ഷപ്പെടുന്നു. നമ്മളുടെ കണ്ണുകൊണ്ട് ഭഗവാനെ കാണാത്തത് കൊണ്ട്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, നമ്മളോടുള്ള കാരുണ്യം തോന്നി ഭഗവാൻ ഈ പ്രതിഷ്ഠ നമ്മളുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നതാണ്. കല്ല്, മണ്ണ്, ലോഹം, ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിലേക്ക് ഭഗവാൻ വരികയാണ്. ഭഗവാൻ നമുക്ക് വേണ്ടി, അത് ചുമ്മാ ഒരു കല്ല് വെച്ചിട്ട് പൂജിക്കുകയല്ല ചെയ്യുന്നത്. അത് പഞ്ചരാത്ര വിധി പ്രകാരം ഉള്ള കർമ്മങ്ങൾ ചെയ്ത് ഭഗവാനെ അതിലേക്ക് ആവാഹിക്കുകയാണ്. അപ്പൊ ഭഗവാൻ നമുക്ക് വേണ്ടി ആ കല്ലിലും, അല്ലെങ്കിൽ മരം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളുടെ ഉദാഹരണം ജഗന്നാഥ് അല്ലെ? ജഗന്നാഥ്, സുഭദ്ര, ബലദേവ് മരത്തിൽ വരുന്നു, കല്ലില് വരുന്നു, മണ്ണ്, ചിത്രം, അതായത് ഫോട്ടോ വെക്കുന്നതും അവിടെയും നമ്മൾ പഞ്ചരാത്ര വിധി പ്രകാരം നമ്മൾ പൂജിക്കുന്നത്, അവിടെയും ഭഗവാനുണ്ട്. മണൽ, മനസ്സ്, ആഭരണങ്ങളിലെല്ലാം ഭഗവാൻ വരുന്നു. അപ്പോ അതായത് ചില ജുവൽസിലെല്ലാം ഭഗവാൻ വരുന്നു. അപ്പോ നമ്മൾക്ക് വേണ്ടി, നമ്മളുടെ കണ്ണുകൊണ്ട് കാണാൻ വേണ്ടി ഭഗവാൻ ഇവിടെ ഈ 8 ഇനങ്ങളിൽ പ്രത്യക്ഷനാവുകയാണ്. ഈ കാണിച്ചിരിക്കുന്നത് വൃന്ദാവനിലെ കൃഷ്ണ ബൽറാം ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളാണ്. ഇതാണ് ആദ്യത്തെ. നമ്മള് പ്രഭുപാദ ലീലയിൽ പറഞ്ഞു അല്ലെ, പ്രഭുപാദയുടെ ഏറ്റവും പ്രധാനപ്പെട്ട 3 പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അതിലൊന്നാണ് വൃന്ദാവനിലെ കൃഷ്ണ ബൽറാം. വൃന്ദാവനിൽ വേറെ ഒരുപാട് രാധാകൃഷ്ണ, ഒരുപാട് ഡീറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോ കൃഷ്ണ ബൽറാം രമൻ റെഡ്ഡിയില് ഉള്ള പ്രഭുപാദ പ്രതിഷ്ഠിച്ചതാണ്. അവിടുത്തെ ആദ്യത്തെ ആരതിയാണ് ഈ ചെയ്യുന്നത്. ഈ പിക്ചറിൽ പ്രഭുപാദ ആദ്യമായിട്ട് ഇത് പ്രതിഷ്ഠിച്ചതിന് ശേഷം ചെയ്യുന്ന ആരതിയാണ് വൃന്ദാവനിലെ കൃഷ്ണ ബൽറാം. അപ്പൊ ഇവിടെയും ഭഗവാൻ വന്നിരിക്കുകയാണ്. ആർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ഭഗവാനിൽ എത്തുകയാണത്. എന്താണ്? നമ്മളെ മെയിൽ ബോക്സിന്റെ എക്സാമ്പിൾ പറയല്ലേ? അത് മെയിൽ ബോക്സ്, നമ്മളുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ ഒരു മെയിൽ ബോക്സ് വെച്ച് അവിടെ ലെറ്റർ ഇട്ടാൽ അത് എത്തേണ്ടടുത്ത് എത്തത്തില്ല. പക്ഷെ ഒരു പോസ്റ്റ് ഓഫീസിന്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള മെയിൽ ബോക്സ് ആണെങ്കിൽ അവിടെ കത്തിട്ടാൽ എത്തേണ്ടടുത്ത് എത്തും. അതേപോലെയാണ് ആർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞാൽ പഞ്ചരാത്ര വിധി പ്രകാരം നമ്മൾ ഭഗവാനെ ആവാഹിച്ച് ഇതില് പൂജ നടത്തുമ്പോൾ അത് തീർച്ചയായിട്ടും അവിടെ ഭഗവാൻ വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ പ്രാർത്ഥന, നമ്മളുടെ സേവനം എല്ലാം ഭഗവാൻ സ്വീകരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മളെ ഈ മന്ത്രം 5. അപ്പൊ മന്ത്രം 5ലും നമ്മൾ എന്ത് കണ്ടു? നമ്മൾ 3 വൈരുദ്ധ്യങ്ങൾ കണ്ടു. ഭഗവാൻ നടക്കും, നടക്കില്ല, ഭഗവാൻ അകത്താണ്, പുറത്താണ്, ഭഗവാൻ ദൂരെയാണ്, എന്നാൽ വളരെ അടുത്താണ്. ഇങ്ങനെ 3 വൈരുദ്ധ്യങ്ങൾ നമ്മൾ കണ്ടു. അപ്പൊ ഈ ഭഗവാനെ ചിലര് പറയും എന്താ നമുക്ക് കൃഷ്ണനെ കാണാൻ സാധിക്കാത്തത്? എല്ലാരും ഈ രാവണന്റെ മനസ്സുള്ള ആൾക്കാര്, അവർക്ക് കൃഷ്ണനെ സമീപിക്കാൻ ഒരാഗ്രഹവും ഇല്ല. അങ്ങനെയുള്ളവരെടുത്തൊക്കെ നമ്മൾ കൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ അവർ അതിനൊക്കെ എതിർത്ത് കൊണ്ട് പല കാര്യങ്ങൾ പറയും. അങ്ങനെയുള്ളവർക്ക് വളരെ വിദൂരസ്ഥനാണ്. അവർക്കൊന്നും പറഞ്ഞാലേ മനസ്സിലാകില്ല ഭഗവാനെ. ഭഗവാനെ മനസ്സിലാക്കാൻ ഭഗവാന്റെ കാരുണ്യം കൂടെ ഉണ്ടാവും, പിന്നെ ഭക്തന്മാരുടെ കാരുണ്യം. അപ്പൊ അങ്ങനെയുള്ളവരെ നമുക്ക് പറഞ്ഞ് തർക്കിക്കുന്നതിൽ നല്ലത് അവരറിയാതെ തന്നെ അജ്ഞാന സുഹൃതി എന്ന പോലെ അവർക്ക് പ്രസാദം കൊടുക്കുകയോ അവരെ പോലും അറിയാതെ ഈ നാമം അവർ കേൾക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് പയ്യെ ഈ അജ്ഞാത സുഹൃതി കൊണ്ടേ അവരെ ഇങ്ങോട്ട് നമുക്ക് ഭഗവാന്റെ അടുത്തോട്ട് കൊണ്ടെത്തിക്കാൻ സാധിക്കും. അല്ലാതെ അവര് വളരെ അവർക്ക് ആ ഒരു അസൂയാണ്, അവർക്ക് സ്വന്തം ആയിട്ട് ആസ്വദിക്കുന്നതിലാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഭയങ്കര പ്രയാസമാണ് ഭഗവാനെ മനസ്സിലാക്കാൻ. അപ്പൊ ഭഗവാൻ പക്ഷെ തന്റെ ഭക്തന് വേണ്ടി തീർച്ചയായിട്ടും പ്രത്യക്ഷപ്പെടും. അങ്ങനെ പ്രഹ്ലാദന് വേണ്ടി ഭഗവാൻ നരസിംഹമൂർത്തിയായിട്ട് ഇവിടെ പ്രത്യക്ഷപ്പെട്ടില്ലേ? അതുപോലെ ഭക്തന് വേണ്ടി ഭഗവാൻ തീർച്ചയായിട്ടും വരികയാണ്. പക്ഷെ നിരീശ്വരവാദികളെ പോലെയുള്ളവർക്ക് ഭഗവാൻ വളരെ വിദൂരസ്ഥനാണ്.
നമുക്ക് ചോദ്യത്തിൽ നോക്കാം. അന്തർയാമി, ഇതാണ് അന്തർയാമി. ഹാൻഡ് റൈസ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. അന്തർയാമി. ഹരേ കൃഷ്ണ. ആരും ഹാൻഡ് റൈസ് ചെയ്തില്ലല്ലോ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. കേൾക്കാൻ പറ്റുന്നില്ലേ? കേൾക്കാൻ പറ്റും. ആ. അന്തരാമിയായിട്ട് ഭഗവാൻ ഭഗവാൻ അന്തരാമിയായിട്ട് അന്തർയാമിയായിട്ട് എവിടെ ഇരിക്കുന്നു? അന്തരാമിയായിട്ട് നമ്മള് അകത്തുണ്ട് പുറത്തുണ്ട്. നമ്മള് ദൂരസ്ഥനാണെങ്കിലും നമ്മൾ അടുത്ത് തന്നെയാണ്. നമ്മുടെ അകത്ത് നിന്ന് എന്ത് ചെയ്യുന്നു? അവിടെ ഇരുന്ന് ചുമ്മാ ഇരിക്കുവാണ്. അന്തരാമിയായിട്ട് ഇരുന്ന് എല്ലാം നമ്മൾ ചെയ്യുന്നതെല്ലാം കണ്ടുകൊണ്ട് ഇരിക്കുന്നുണ്ട്. സാക്ഷിയായിട്ടെല്ലാം നമ്മൾ ചെയ്യുന്ന സാക്ഷിയായിട്ട് ഇരിക്കുന്നത്. അതെ അതെ, ഹരിബോൾ. അപ്പൊ അന്തർയാമിയായിട്ട് എന്താ ചെയ്യുന്നത്? ഭഗവാൻ നമ്മളുടെ പരമാത്മാവായിട്ട് നമ്മളുടെ ഉള്ളിലിരുന്ന് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും സാക്ഷിയായിട്ടിരുന്ന് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കുള്ള കർമ്മഫലവും നമുക്ക് തരുന്നത് അന്തർയാമിയായിട്ടുള്ള ഭഗവാനാണ്. തദ് ദൂരെ തദ്വന്തികെ. ഈ വാക്കിന്റെ അർത്ഥം എന്താണ്? ഇത് മലയാളം പോലെ തന്നെ. തദ് ദൂരെ തദ്വന്തികെ. സതീദേവി അമ്മ മാതാജി, ഈ പദത്തിന്റെ അർത്ഥം എന്താണ്? ആ വൈരുദ്ധ്യം. രാമചന്ദ്ര പൈ പ്രഭു. ഹരേ കൃഷ്ണ. ദൂരെയാണെങ്കിലും അടുത്തുണ്ട്. ദൂരെയാണെങ്കിലും അടുത്തുണ്ട്. അദ്ദേഹം വളരെ ദൂരെയാണ്. ആർക്കാണ് ദൂരെ? നിരീശ്വരവാദികൾക്കെല്ലാം വളരെ ദൂരെയാണ്. എന്നാൽ ഭഗവാൻ ഭക്തന്മാർക്ക് വളരെ അടുത്താണ്. ഭഗവാന്റെ ധാമത്തിൽ വളരെ ദൂരെയാണ് നിൽക്കുന്നതെങ്കിലും നമ്മളുടെ എല്ലാവരെയും അടുത്ത് പരമാത്മാവായിട്ട് നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ ഇങ്ങനെ 2 ഉദാഹരണങ്ങൾ നമുക്ക് പറയാം. ഹരേ കൃഷ്ണ. ഈ 2 ചോദ്യങ്ങളേ ഉള്ളൂ. നമ്മൾ ഇന്നത്തെ ക്ലാസ്സില് മൊത്തം 4 വൈരുദ്ധ്യങ്ങളാണ്, 4 അല്ല 5 വൈരുദ്ധ്യങ്ങൾ കണ്ടു. ആദ്യത്തെ മന്ത്രത്തിൽ കണ്ടത് എന്തായിരുന്നു? ഭഗവാൻ സ്വതാമസ്ഥനാണെങ്കിലും മനസ്സിനേക്കാൾ വേഗത്തിൽ ആണ് ഭഗവാൻ വേഗതയാണ് ഉള്ളത്. സ്വധാമത്തിൽ ഇരുന്നു കൊണ്ട് ദേവന്മാരെ എല്ലാം നിയന്ത്രിക്കുന്നു. ഒരിടത്തിരുന്നെങ്കിലും ബാക്കി എല്ലാരെയും നിയന്ത്രിക്കുന്നു. അതിനൊരു ഉപമയും നമ്മൾ കണ്ടു. എന്താണ്? ഒരു അഗ്നിയും അതിന്റെ ഊർജവും പോലെ. അപ്പൊ ഭഗവാന്റെ ഊർജങ്ങൾ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. ഭഗവാൻ ഒരിടത്ത് ഇരുന്നാൽ മതി, ആ ഊർജം വ്യാപിച്ചിരിക്കുകയാണെന്ന് കണ്ടു. പിന്നെ ഈ മന്ത്രത്തിൽ നമ്മൾ 3 വൈരുദ്ധ്യം കണ്ടു. ഭഗവാൻ ദൂരെയാണ് എന്നാൽ അടുത്താണ്. ഭഗവാൻ നടക്കില്ല എന്നാൽ ഭഗവാൻ നടക്കും. നടക്കില്ല, നടക്കും. അതിന് വേറൊരു ഉദാഹരണം കൂടെ പറയാം. ഒരു പ്രകാശത്തിന് നടക്കാൻ പറ്റുമോ? ഇല്ല. ബ്രഹ്മജ്യോതിക്ക് നടക്കാൻ പറ്റില്ല. പക്ഷേ ഭഗവാന്റെ രൂപത്തിനെ നടക്കാൻ പറ്റും. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് ഈ നമ്മൾ പറഞ്ഞല്ലോ, ഈ ഈശോപനിഷത്ത് എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ ഈ മായാവാദ ഫിലോസഫി ഉള്ളവർക്ക് കൗണ്ടർ ചെയ്യാനുള്ള ഒരു ഉപനിഷത്താണ്. അതുകൊണ്ടാണ് പ്രഭുപാദർ ഈ ഉപനിഷത്ത് തന്നെ സെലക്ട് ചെയ്തത്. ഈ ഉപനിഷത്തിൽ കൂടെ നമുക്ക് അവരെ പറഞ്ഞു മനസ്സിലാക്കാം. ഈ ഒരു കോൺട്രഡിക്ഷൻ വരുമ്പോ നടക്കാൻ പറ്റില്ല, ശരിയാണ്. അത് ബ്രഹ്മജ്യോതി നടക്കില്ലല്ലോ. ബ്രഹ്മജ്യോതിക്ക് നടക്കാൻ പറ്റില്ല. പക്ഷെ നടക്കും എന്ന് പറയുന്നുണ്ട്. നടക്കും എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്യോതിക്ക് എങ്ങനെ നടക്കാൻ പറ്റും? അതിനർത്ഥം ഭഗവാന് രൂപമുണ്ട്. രൂപമുള്ളതുകൊണ്ടല്ലേ നടക്കാൻ പറ്റുന്നത്. അപ്പോൾ ഭഗവാന് രൂപവുമുണ്ട്, ഭഗവാന് രൂപമില്ലാത്ത ഒരു അവസ്ഥയുണ്ട്. അതാണ് ബ്രഹ്മജ്യോതി. അതും ഭഗവാന്റെ തന്നെയാണ്. 14.27 നമുക്ക് അതിന് പറയാൻ പറ്റുന്ന പ്രൂഫ് ഭഗവത്ഗീതയില്. ബ്രഹ്മണോഹി പ്രതിഷ്ഠാഹം, അതായത് ബ്രഹ്മജ്യോതിയുടെ ഉടമസ്ഥൻ ഞാൻ തന്നെയാണ്. എന്നിൽ നിന്നാണ് ബ്രഹ്മജ്യോതി ഉണ്ടായത് എന്നുള്ളത്. അപ്പൊ അതാണ് നടക്കും, നടക്കുന്നില്ല. പിന്നെ ദൂരെയാണ്, അടുത്താണ്. നിരീശ്വരവാദികൾക്ക് ദൂരെയാണ്, ഭക്തന്മാർക്ക് അടുത്താണ്. പിന്നെ നമ്മൾ പറഞ്ഞ 2ാമത്തെ ഉദാഹരണം, ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിൽ നിൽക്കുന്നു എന്നാൽ നമ്മുടെ അടുത്ത് പരമാത്മാവായി നിൽക്കുന്നു. പിന്നെ എന്താണ്? ഭഗവാൻ അകത്തുമുണ്ട്, പുറത്തുമുണ്ട്. പുറത്ത് ഈ കാണുന്ന പ്രപഞ്ച സൃഷ്ടി വിശ്വരൂപ രീതിയിൽ, അല്ലെങ്കിൽ നമുക്കൊരു വിഗ്രഹമായിട്ട് ഭഗവാൻ നമ്മുടെ പുറത്ത് നമുക്ക് കാണാം. എന്നാൽ നമ്മളുടെ ഉള്ളില് അന്തർയാമിയായിട്ടും ഭഗവാൻ അകത്ത് സ്ഥിതി ചെയ്യുന്നു. അപ്പൊ പുറത്ത് വിഗ്രഹ രൂപത്തിൽ ഭഗവാനെ കാണാം, അകത്ത് അന്തർയാമിയായിട്ട് പരമാത്മാവായിട്ടും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. ഇതാണ് നമ്മള് ഇന്നത്തെ മന്ത്രത്തിൽ കണ്ട 5 വൈരുദ്ധ്യങ്ങൾ. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കുക എന്ന് പറയുന്നത്
നമ്മളുടെ ഈ ഒരു ന്യൂനതകൾ വെച്ച് വളരെ പ്രയാസമാണ്. എന്നാൽ ഭക്തിയാമാം അഭിജാനതി, ഭക്തി കൊണ്ട് ഭഗവാൻ തന്നെ നമുക്ക് ഇതെല്ലാം വെളിപ്പെടുത്തി തരും. ഭഗവാനെ കൊണ്ട് പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ സ്വീകരിക്കാൻ വളരെ എളുപ്പമാണ്. എന്നാൽ ഭയങ്കര ലോജിക്കലായിട്ട് ഇതിനകത്ത് ഇരുന്ന് അതെങ്ങനെ സാധിക്കും എന്നൊക്കെ കൂടുതൽ കൂലങ്കഷമായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പ്രയാസമാണ്. അതല്ലേ നമ്മൾ വേദങ്ങൾ മനസ്സിലാക്കാൻ ആരോഹണ അവരോഹണ പാന്ത, ആരോഹണമായിട്ടും അവരോഹണ രീതിയിലും മനസ്സിലാക്കാം. ആരോഹണ രീതിയിലും കാര്യങ്ങൾ മനസ്സിലാക്കുന്ന പ്രോസസ് ഉണ്ട്, അവരോഹണവും ഉണ്ട്. പക്ഷെ ഏതാണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി കേട്ട് ശ്രവിച്ചേ മനസ്സിലാക്കാൻ പറ്റും. അതിനകത്ത് അനലൈസ് ചെയ്ത് അതിനകത്ത് ഇന്റർപ്രിട്ടേഷൻ ചെയ്ത് അതിനകത്ത് ഈ ലോജിക്കൊക്കെ നോക്കിയാൽ ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ കേട്ട് ഇതാണ് ഭഗവാൻ എന്ന് നമ്മൾ ഉൾക്കൊള്ളുക. ഹരേ കൃഷ്ണ.